हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण माताजी. हरे कृष्ण. प्रणाम എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം വാജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് ശ്ലോകം 26ാമത്തെ ശ്ലോകം തൊട്ടല്ലേ എടുക്കേണ്ട? പത്രം പുഷ്പം ഫലം തോയം അല്ലേ? അതെ അതെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ അതില് നമ്മൾ 9ാം അധ്യായം, നമുക്കറിയാം 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ഉള്ള അധ്യായമാണ് അല്ലെ? രാജ്യവിദ്യ രാജ്യഗുഹ്യ. അതില് ലാസ്റ്റ് എന്താ ഭഗവാൻ പറഞ്ഞു തരുന്ന എന്താണ്? ഈ ശ്ലോകം തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ചതി തദഹം ഭക്തിഹൃദം അശ്നാമി പ്രിയാത്മനഃ. അപ്പൊ എന്താണ്? സ്നേഹത്തോടും ഭക്തിയോടും ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തോ, അല്ലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും എന്നാ പറയുന്നത്. അപ്പൊ എന്താണ്?
ഭക്തിയാണ് ഏറ്റവും ആവശ്യം. നമ്മൾ എന്ത് കൊടുക്കുന്നല്ല ഏറ്റവും ഇമ്പോർട്ടന്റ്. അതിൽ ഏറ്റവും നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. കുറച്ച് ജലോ കുറച്ച് പൂവോ എന്തെങ്കിലും ഒരു ഫലോ ഇതൊന്നും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏതൊരു ദരിദ്രനാണെങ്കിലും ഏറ്റവും വലിയ സാമ്പത്തിക ഉന്നതിയിലുള്ള ഒരാൾക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും അതിൽ വർണ്ണോ കുലോ ഇതൊന്നും പറയുന്നില്ല. ഇന്ന കുലത്തിലുള്ളവർ കൊടുക്കണമെന്നോ ഇന്ന ധർമ്മത്തിലുള്ള ഈ ആശ്രമത്തിലുള്ളവർ കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. ഭക്തിയോടെ എനിക്ക് എന്ത് അർപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് സ്വീകരിക്കും. ഭഗവാൻ അത് പറയണില്ലയോ, പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാൻ അത് സ്വീകരിക്കും. അപ്പൊ ഭക്തിയിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. ഭക്തിക്ക് നമ്മൾ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരണം. അപ്പൊ കൃഷ്ണബോധത്തിൽ ഉറപ്പിച്ച് നിൽക്കുകയും അതീന്ദ്ര പ്രേമപൂർവ്വം ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവബോധം, കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ മാറണം. എന്ത് തന്നെയായാലും ഭഗവാനെ വിടില്ല. അത്ര വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നും മറിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതല്ലെങ്കിലും വരും. നമ്മൾ സിമ്പിൾ ആയിട്ട് ഒരു കാൽക്കുലേഷൻ എടുത്താൽ മതി. ചില വ്യക്തികളെ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറച്ച് കൃഷ്ണാബോധത്തിൽ വരെ കുറച്ച് ഭക്തിയൊക്കെ ഉണ്ടാവും. വേറെ എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് വരുമ്പോഴേക്കും പെട്ടെന്ന് പറയും ഭഗവാൻ ഇല്ല അതില്ല എന്നൊക്കെ പറഞ്ഞ് വിട്ടുപോകണം. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ മതി. അതല്ലെങ്കിലും നടക്കും. അപ്പൊ നമ്മൾ ഭഗവാന്റെ പേര്, ഭഗവാൻ കുറ്റം മുഴുവനും ഭഗവാനിൽ വെക്കാം. അങ്ങനെ ആ ഒരു ചിന്താഗതി അത് തെറ്റാ. നമ്മൾ എന്താണ്, ഭഗവാനാണ് നമുക്ക് അത്രയെങ്കിലും ചെറുതാക്കിയെങ്കിലും തന്നിട്ടുള്ളത്. എല്ലാതും ഭഗവാനെ പറ്റി നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. അങ്ങനെയാണ് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കപ്പെടും. കൃഷ്ണബോധത്തിൽ ഉറപ്പിച്ചു നിൽക്കുകയും അതീന്ദ്രമായ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. നമ്മൾ എപ്പോഴും ഭക്തി ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ പ്രക്രിയ അനായാസവും പരമദരിദ്രർക്കും യാതൊരു യോഗ്യതകളും ഇല്ലാത്തവർക്ക് പോലും വിശ്വാസത്തോടെ അനുഷ്ഠിക്കാവുന്നതാണ്. അതാണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. ഇതിന് പ്രത്യേക യോഗ്യതകളൊന്നും വേണ്ട. കലിയുഗത്തില് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇതന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് സത്യം പറയാം. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകത. ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ നമ്മുടെ നാവ് ഒന്നുമില്ല. ബാക്കി പലതും ഉച്ചരിക്കും നമ്മള്, പക്ഷെ നാവ് ഭഗവാന്റെ നാമം അതാണ് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ എപ്പോഴും അതും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറയുമ്പോഴും അതിൽ കൂടെ കൃഷ്ണ എന്നുള്ളൊരു വേർഡ് വളരെ നമ്മ പല വ്യക്തികളെയും കണ്ടിട്ടുണ്ടാവും അല്ലെ. പല പ്രായമുള്ളവരെയും അവരെന്ത് സംസാരിക്കുമ്പോഴും കൃഷ്ണ എന്നുള്ളൊരു വേർഡ് അറിയാണ്ട്. ഇപ്പൊ ദേഷ്യം വരണം കൃഷ്ണ എന്നൊരു ശബ്ദം അപ്പോഴും എന്താ കൃഷ്ണ എന്നുള്ളൊരു വേർഡ്. അങ്ങനെ നമ്മളെ മനസ്ഥിതി മാറ്റിക്കൊണ്ടിരിക്കുന്ന പറയണത്. അപ്പൊ അങ്ങനെ അതിന് യോഗ്യത ഒന്നും വേണ്ട. അതിന് പരിമദരിദ്രർക്കും ആർക്ക് വേണമെങ്കിലും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാം. അതിന് കാലോ ദേശോ ഇതൊന്നും ബന്ധമില്ല എന്നാ പറയുന്നത്. ഒരു ഇലയോ പഴമോ, ഇല എന്ന് ഉദ്ദേശിക്കുന്നത് തുളസിദളം, ഒരു ഇലയോ പഴമോ അല്പം ജലമോ. കാരണം നമുക്കറിയാം ഇത്ര നമ്മൾ സാധാരണ പൂജ ചെയ്യാൻ 3 കാര്യങ്ങളാണ് അല്ലെ, ജനറൽ ആയിട്ട് അല്ലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. ഒന്ന് വിളക്ക് കത്തിക്കും അല്ലെ. അപ്പൊ ഒരു ഇലയോ ജലമോ പഴമോ അല്പം ഭഗവാനെ സേവിക്കുക. അവിടെ നിന്ന് സന്തോഷത്തോടെ കൈക്കൊള്ളും. ഇത് നിഷ്പ്രയാസം ചെയ്യാവുന്നത്. ഇക്കാര്യങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം. അത് ഭഗവാൻ സ്വീകരിച്ചിരിക്കും. അത് നമ്മൾ ഉറപ്പിക്കുക മനസ്സിൽ. പ്രേമപൂർവമായ സേവനം മാത്രമേ കൃഷ്ണൻ ആവശ്യപ്പെടുന്നുള്ളൂ. കാരണം ഭഗവാൻ എല്ലാതും തികഞ്ഞവനാണ്. ഭഗവാൻ ഒരു പൂവ് കൊടുത്തിട്ട് ഒന്നുമില്ല. അതാണ് ഭഗവാൻ എല്ലാം തിരഞ്ഞു. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ എന്താണ്, ഭക്തിയോട് കൊടുക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കും. അതിന് ഉദാഹരണം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ 2 കഥകളായിട്ട് ഇന്റർലിങ്ക് ഉണ്ട്. ഒന്ന് ശബരീര കഥ, നമുക്കറിയാലോ. ആ കഥ ആരെങ്കിലും അറിയാം? ശ്രീരാമചന്ദ്രമൂർത്തിയുടെ സമയത്ത് ആരെങ്കിലും അറിഞ്ഞൂടെ അത്? ഇല്ല, ആർക്കറിയില്ല? പഴം കടിച്ചത് കൊടുത്തു. അതന്നെ ആ കഥ എന്താ? സ്വാദുള്ളതാണോ എന്റെ സ്വാമിക്ക് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിട്ട് ഓരോ പഴം കടിച്ചിട്ട് കൊടുക്കണം അല്ലെ. കാരണം അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താണ്, അതന്നെ നോക്കിയാൽ മതി. നമ്മൾ സാധാരണ രീതിയിൽ എന്താണ്, നമ്മൾ അശുദ്ധായി അല്ലെ. നമ്മൊരു വസ്തു കടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കൂല. അപ്പൊ ഒരു ഭക്തന്റെ ആ ചിന്താഗതിയാണ്. കാരണം അത് മാത്രം ചിന്തിക്കുള്ളൂ. ഭഗവാന് കിട്ടുന്ന സാധനം തെറ്റാവാൻ പാടില്ലല്ലോ എന്നറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഒരു ഉദാഹരണം. ഇതേപോലെ തന്നെയാണ് തിരിച്ച് വിദുരരുടെ പത്നി എന്താണ് അറിയാലോ, പഴത്തിന്റെ തൊലി കൊടുക്കുന്നത്. പഴം കൊടുക്കണതിന് പകരം പഴത്തിന്റെ തൊലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് ഇതേപോലെ തന്നെയാണ്. ആ ഭക്തിയുടെ ലെവലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ കണ്ടോടുകൂടി പഴമാണോ തൊലിയാണോ കൊടുക്കേണ്ടതെന്ന് അർത്ഥം മറന്നു പോകുന്ന അവസ്ഥ. അതാണ് പറഞ്ഞ ഭക്തി. അതാണ് ആ ഭക്തി. അത് ഭഗവാൻ സ്വീകരിക്കുകയാണ്. ആ തൊലി കഴിക്കുന്നു അല്ലെ. കാരണം അതാണ് ഭക്തിയുടെ ലെവലിൽ നിന്ന്. അപ്പൊ എന്താണ്, ഭക്തിയാണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അതാണ് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ കഥ നമുക്ക് കഥ അറിയാവുന്നതാണ്. അപ്പൊ ഇതാണ് പറഞ്ഞത്. അത് അദ്ദേഹം എന്തും സ്വീകരിക്കും. ആദ്യം ഭക്തി ഇല്ലാതെ ഒരു അപഹാരവും അദ്ദേഹം കൈക്കൊള്ളുകയില്ല. ഭക്തി ഇല്ലാതെ നമ്മൾ എന്ത് കൊടുത്തിട്ടും ഒരു കാര്യമില്ല. കച്ചവടം നടത്താൻ പറ്റില്ല നമുക്ക് ഭഗവാന്റെ അടുത്ത്.
കായ്കനികൾ, ധാന്യങ്ങൾ, പഴം, പാൽ, വെള്ളം എന്നിവയാണ് മനുഷ്യർക്ക് ചേർന്ന ആഹാരങ്ങൾ എന്ന് കൃഷ്ണൻ തന്നെ ഇവിടെ വിധിച്ചിരിക്കുന്നു. ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ എന്താണ് പറയുന്നത്? എന്താണ്? ഭക്ഷണ പദാർത്ഥങ്ങൾ, കായ്കനികൾ, ധാന്യങ്ങൾ, പഴം, പാൽ, വെള്ളം എന്നിവയാണ് മനുഷ്യർക്ക് ചേർന്ന ആഹാരങ്ങൾ എന്ന് കൃഷ്ണൻ വിധിച്ചിരിക്കുന്നു. ജനറൽ ആയിട്ട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. ആഹാരത്തെ കൃഷ്ണാർപ്പണമാകാതെ ഭക്ഷിക്കുന്നവർ പാപഭുക്കുകളാകുന്നു. നമ്മൾ എല്ലാതും ഭഗവാൻ അർപ്പിക്കണം എന്ന് പറയുമ്പോൾ ഈവൻ നമ്മുടെ ഭക്ഷണവും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഭഗവാൻ അർപ്പിച്ചിരിക്കണം എന്നാണ് അതിൽ നിന്ന് വരുന്നത്. നിവേദ്യം ഉണ്ടാക്കുന്നതിലും വിളമ്പുന്നതിലും കൃഷ്ണനെ അർപ്പിക്കുന്നതിലും മുഖ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഇവയൊക്കെ തന്നെ അനുഷ്ഠിക്കേണ്ടത് കൃഷ്ണ പ്രേമത്തോടെ ആയിരിക്കണം. അതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, നമ്മള് ഭഗവാന് നമ്മളിപ്പോ ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം കുറയ്ക്കാൻ പറഞ്ഞെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണ് ആ അവബോധം നമ്മളിലും അഫക്ട് ചെയ്യും. അത് കാരണം കൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാൻ അർപ്പിച്ചിട്ട് എല്ലാ പാപങ്ങളും അതിൽ നിന്ന് മാറിക്കിട്ടും. അതാണ് അതിന്റെ വേറൊരു രീതി. പിന്നെ നമുക്ക് നിയന്ത്രണം വരും, പിന്നെ അനാവശ്യമായ ഭക്ഷണങ്ങൾ കഴിക്കില്ല. അത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഉത്തേജിപ്പിക്കും, അതിൽ നിന്ന് ആത്മീയമായ കാര്യങ്ങൾ ഉയരും. ഇതൊക്കെ കണക്റ്റഡ് ആണ് നമ്മളെ. ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും മറ്റുള്ളവരുടെ പ്രവൃത്തി കൂടി ചെയ്യാൻ കഴിവുണ്ട്. ഭഗവാന്റെ കാര്യം ചിന്തിക്കുമ്പോ അത് വളരെ സിമ്പിൾ. ഭഗവാൻ സാധാരണ ജനങ്ങൾ പറയല്ലേ, നമ്മൾ ഭഗവാന് പുഷ്പം കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെ കഴിക്കുന്നത് എന്ന് ചോദിക്കും അല്ലെ. അപ്പൊ അത് നമുക്കറിയില്ല. അതാണ് പറഞ്ഞത്, ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും മറ്റുള്ളവരുടെ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവുണ്ട്. ഭഗവാന് കാണാൻ കഴിയുണ്ട്, കാണാനും കഴിയും. കണ്ണിലൂടെ, നമ്മളെ ഭാഷയിൽ പറഞ്ഞ കണ്ണിലൂടെ ഭഗവാന് ഭക്ഷിക്കാനും കഴിയും. അതാണ് പ്രത്യേകത. നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ്. അപ്പൊ ഫോട്ടോയിൽ ഇരിക്കുന്ന ഭഗവാൻ എങ്ങനെ ഇത് വന്ന് കഴിക്കുന്നു ചോദിക്കും അല്ലെ, ജനറൽ ആയിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ ഇതൊക്കെ ഫോട്ടോ നിർമ്മിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഭഗവാൻ അതും ചെയ്യാനുള്ള കഴിവുണ്ട്. ആ തലത്തിലാണ് അതിന്റെ ആൻസർ. തന്നെ പറ്റി കൃഷ്ണൻ സ്വയം വിവരിക്കുന്നതിനെ വ്യാഖ്യാനമൊന്നും കൂടാതെ സ്വീകരിക്കുന്ന ഭക്തൻ മാത്രമേ നിരപേക്ഷ സത്യത്തിനെ ഭക്ഷിക്കാനും ആസ്വദിക്കാനും സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ തന്നെ പറ്റി കൃഷ്ണൻ സ്വയം വിവരിക്കുന്ന വ്യാഖ്യാനം ഒന്നും കൂടാതെ, അതായത് ഭഗവാൻ എന്ത് പറയുന്നു അതേപോലെ തന്നെ എടുക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. താൻ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ ഭഗവാൻ സ്വീകരിക്കുകയുള്ളൂ. എല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പറഞ്ഞ കാര്യത്തിന് അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലസും മൈനസുമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ് ഭക്തി വരില്ല. അപ്പൊ പരിപൂർണമായിട്ട് ഭഗവാൻ പറഞ്ഞ അതേപോലെ എടുത്താൽ കഴിഞ്ഞാൽ മാത്രമേ, ഭഗവാൻ പറഞ്ഞാണ് പത്രം പുഷ്പം ഫലം തോയം ഭക്തി പ്രയച്ചതി, എനിക്ക് അർപ്പിക്കുക. അപ്പൊ സാധാരണക്കാരെങ്ങനെ ഭഗവാൻ ഒരു രൂപമില്ലാതെ, ആളില്ലാത്ത എങ്ങനെ സാധനം കൊടുക്കുന്നു ചിന്തിക്കും അല്ലെ. ഭഗവാൻ ഇവിടെ ആളില്ല. അപ്പൊ അത് അങ്ങനെ ചിന്തിക്കാത്ത വ്യക്തി, അതിന് വ്യാഖ്യാനങ്ങൾ ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഭക്തൻ. അങ്ങനത്തെ വ്യക്തിയോ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത വ്യക്തിയോ എന്നാണ് നിരപേക്ഷ സത്യം എന്താണെന്ന് മനസ്സിലാക്കുള്ളൂ. ഇത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതിലേക്കുള്ള വഴികളാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അടുത്ത ശ്ലോകം. യത് കരോഷി യദശ്നാസി യദ്ഘോഷി തദാസി യദസ്യ കൗന്ദേയ തത്കുരുഷു മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, നീ എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നു, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ആ മനസ്സിൽ ഭഗവാന്റെ ഒരു ചിന്ത ഉണ്ടായി, ആ സ്മരണം ഏത് സമയത്തും നമ്മൾ ഉണ്ടായിരിക്കണം. അതാണ് ഭഗവാനായിട്ട് നമ്മൾ കണക്റ്റഡ് ആവണതിന്റെ ഒരു ഇൻഡിക്കേഷൻ. അതാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അതാണ് നമ്മൾ പറയുമ്പോൾ എന്ത് സംസാരിക്കുമ്പോഴും കൃഷ്ണ എന്നുള്ള വേർഡെങ്കിലും നമ്മൾ എന്ത് കാര്യം പ്രവർത്തിക്കുമ്പോഴും നമ്മൾ എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഭഗവാന് കൊടുക്കാൻ നമ്മൾ ഭഗവാൻ അർപ്പിച്ചതിന് ശേഷം അത് ഉപയോഗിക്കുക. അപ്പൊ നമുക്കൊരു പുതിയ ഡ്രസ്സ് കിട്ടി ഭഗവാൻ അർപ്പിക്കുക. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു. എങ്ങനെ എല്ലാതും സമർപ്പണം ഭഗവാനിലേക്ക് കൊണ്ടുവരാ. അങ്ങനെ ആയിരിക്കണം നിന്റെ നിഷ്ഠകൾ നീ കൊണ്ടുപോകേണ്ടത് എന്നാ പറയുന്നത്. നീ എന്ത് ചെയ്യുന്നുവോ അതിനൊരു കാര്യം എന്ന് അറിയില്ല. എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ, ഏത് തപശ്ചര്യകൾ അനുഷ്ഠിച്ചാലും അതെനിക്ക് വേണ്ടി മാത്രമായിട്ട് നീ ചെയ്യുക. ഏത് സമ്പർക്കത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതം ചിട്ടപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യന്റെയും കടമ അതാണ്. അപ്പൊ ഇതിന് മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ. നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്തുമ്പോൾ ഭഗവാനെ മറന്നിട്ടുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യരുത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കൃഷ്ണന് നിവേദിച്ച ആഹാരമല്ലേ സ്വീകരിക്കല്ലേ നല്ലത്, അല്ലെ? അത് നമ്മൾ എന്താണ് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാണ് ചെയ്യുന്നത്. നമ്മൾ എന്തായാലും ഭക്ഷണം കഴിക്കണം, നമ്മൾക്ക് ജീവിതാവശ്യമാണ്, അല്ലെ? അപ്പൊ എന്താണ് അത് ഭഗവാൻ അർപ്പിക്കുക എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ ഞാൻ അത് പറഞ്ഞു, ഈ സമയത്ത് പറഞ്ഞിട്ട് നമ്മളിപ്പോ നേരിട്ട് ഭഗവാന് പ്രസാദങ്ങൾ അർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് പറയുമ്പോൾ ജനറൽ ആയിട്ട് പറഞ്ഞാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഇപ്പൊ എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ അതേ രീതിയിൽ നമ്മൾ ആദരിക്കണം. അപ്പൊ അതിന്റെ രീതിയിൽ, കാരണം ഭഗവാൻ എന്ന് പറഞ്ഞാൽ പരമദിവോത്തമ പുരുഷനാണ്, അല്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ പൂജയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതേ ലെവലിൽ തന്നെയാണ് ഭഗവാനെ ആദരിക്കേണ്ടത്. അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്ന വീടാണെങ്കിൽ ഭഗവാന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്, അത് തെറ്റാ. ഏതാ നമ്മളിപ്പോ വീട്ടില് ഒരു സൈഡിൽ ചിക്കനും ഒരു സൈഡിൽ നമ്മളെ ഭഗവാനുള്ള പ്രസാദം പാകം ചെയ്ത് കൊടുക്കരുത്. പാത്രങ്ങൾ ഒന്നും ഉപയോഗിക്കരുത്, അതൊക്കെ തെറ്റാ. അപ്പൊ അത് തിന്ന് മനസ്സിലേക്ക് പോകണ്ട. ഭഗവാൻ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ഭഗവാന് സ്പെഷ്യൽ ആയിട്ട് ഒരു പാത്രവും അതുപോലെ തന്നെ അത് വളരെയധികം അത് നമ്മൾ വേറെയുള്ള വാഷ് ബേസിന് കൊണ്ട് കഴുകുക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് സെപ്പറേറ്റ് ടൈപ്പ് ഉണ്ടെങ്കിൽ പുറത്തുള്ള എവിടെ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തിട്ട് അത് സെപ്പറേറ്റ് തന്നെ ആയിരിക്കണം, അതിന് ടച്ച് ചെയ്യാൻ പാടില്ല. അതിൽ എന്താ ചെയ്യേണ്ടത്? ഫലം മാത്രം നമ്മൾ കൊടുക്കാം ഭഗവാന്. ബാക്കി ഒന്നും പരിശുദ്ധമല്ല. നമ്മൾ വീട്ടിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കേണ്ടത്. നമ്മൾ കേട്ട എല്ലാതും ഭഗവാനെ അർപ്പിക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യരുത്. ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതങ്ങനെ നമ്മുടെ വീടും നമ്മുടെ കുടുംബവും ഒക്കെ പരിശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാൻ എല്ലാ കാര്യങ്ങളും നിവേദിക്കാം. അത് നമുക്ക് പലവർക്കും പല രീതിയായിരിക്കും. അത് ജനറൽ ആയിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ്, അറ്റ്ലീസ്റ്റ് നമുക്ക് എന്താണ് ഭഗവാന് ഈ കാര്യം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പത്രം ഫലം പുഷ്പം തോയം ഇത് നമുക്ക് ആർക്കും എവിടെയും ചെയ്യാം. അത് നമ്മൾ അത്രയെങ്കിലും നമ്മൾ ഭഗവാനെ ചെയ്തിരിക്കണം. അതാണ് പറഞ്ഞത്. നമ്മൾ വിളക്കത്തിക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. അപ്പൊ അതിൽ കൂടെ ഫലം വെക്കാം. ആ ഫലം വെച്ചതിന് ശേഷം അതൊരു പ്രസാദമാക്കി എടുത്തിട്ട് അതെല്ലാവർക്കും നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പൊ അത് പ്രസാദം. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് എന്നും പ്രസാദം കഴിക്കുന്നതിന്റെ ഒരു കാര്യമായി മാറുകയും ചെയ്യും. അപ്പൊ അങ്ങനെയെങ്കിലും ചെയ്യാം, ചെറിയ എന്തെങ്കിലും നമ്മൾ ഭഗവാനെ കൊടുക്കണം. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ശുഭാശുഭ ഫലം രേവം മോക്ഷസ്യ കർമ്മബന്ധന സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധനങ്ങളിൽ നിന്ന് തജ്ജനങ്ങളായ ഗുണദോഷങ്ങളിൽ നിന്ന് നിനക്ക് സ്വതന്ത്രനാവാം. പരിത്യാഗം പരിത്യാഗമായ തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് എല്ലാതും ഭഗവാനെ നിവേദിച്ച് അല്ലെങ്കിൽ ഭഗവാനോട് എല്ലാ തപസ്യരും എല്ലാതും ഭഗവാനെ സമർപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നിനക്ക് എന്താണ് ഈ ഗുണദോഷം, ഈ ഭൗതികമായിട്ടുള്ള എല്ലാ ഗുണദോഷങ്ങളിൽ നിനക്ക് മാറാൻ കഴിയും. അങ്ങനെ നിനക്ക് എന്നെ പ്രാപിക്കാൻ കഴിയും. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാതും നമ്മൾ ഭഗവാനെ അർപ്പിക്കുന്നതിനുകൂടി ഭൗതികതയിൽ തന്നെ നമ്മൾ മാറ്റം വരും. ഭൗതികത്തിൽ തന്നെ നമ്മൾ മാറും എന്നാണ് പറഞ്ഞത്. കർമ്മഫലം എത്രയും കൃഷ്ണ അർപ്പിക്കുന്നതിനാണ് യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞത്. യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞത് എല്ലാ കർമ്മങ്ങളും നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ ചെയ്യണത്, അല്ലെ? നമ്മൾ എന്താണ്, നമ്മൾ എന്ത് കഴിക്കുന്നുവോ അത് ഭഗവാനെ നിവേദിക്കുക, എന്ത് സംസാരിക്കുന്നതോ അത് ഭഗവാൻ അർപ്പിച്ചിട്ട് സംസാരിക്കുക, എന്ത് കർമ്മം ചെയ്യുന്നതോ ഭഗവാനോട് സമർപ്പിച്ചിട്ട് നമ്മൾ അത് സ്മരിച്ചിട്ട് ഓരോ കർമ്മങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ മുക്തി എന്നാൽ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്, അയാൾ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുകയല്ല, മറിച്ച് ഭഗവദ്ധാമം പോവുകയാണ് ചെയ്യുന്നത്. മുക്തിയും ഭക്തിയും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. മുക്തി എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തിൽ നിന്ന് വിടല് മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് ബ്രഹ്മജ്യോതിസിൽ ലയിക്കാൻ പറ്റും. പക്ഷെ എന്താണ് ഭക്തി എന്ന് പറഞ്ഞ ഭഗവദ്ധാമം പോകലാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പഠിച്ചല്ല, അത് പറഞ്ഞിട്ടുണ്ടല്ലേ, ആന്തി ദേവ എന്ന് പറഞ്ഞിട്ട് അത് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടല്ല, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കുന്നു പറയുന്നുണ്ട്, അല്ലെ? അപ്പൊ മുക്തി വേറെ ഭക്തി വേറെ, ഇത് രണ്ടും രണ്ടാണ്. ആരാധന, ദേവാരാധന വേറെ, ഭഗവാന്റെ ആരാധന വേറെ. ഇതൊക്കെ വെവ്വേറെ കാര്യങ്ങളാണ്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാനുള്ള ചോയ്സ് ഭഗവാൻ തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇഷ്ടമാണ്. പിന്നെ ഭഗവത് സേവനത്തിൽ തികച്ചു മുഴുകിയ ഒരു പരമഭക്തൻ ചിലപ്പോൾ വേദവിധിക്കെതിരെ പ്രവർത്തിക്കുന്നത് പോലെ തോന്നാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല. കാരണം അതൊക്കെ ഉയർന്ന ലെവലിലുള്ള ഭക്തന്മാരെ അവര് ചിലപ്പോൾ അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ചെയ്യണമെന്നില്ല. അപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞു, നമ്മളെ ചിന്താഗതി നമ്മളെല്ലാം കുളിച്ച് അങ്ങനെ ചന്ദനക്കൂരൊക്കെ തൊട്ട് അങ്ങനൊക്കെ ആയിരുന്നു നമ്മളെ ചിന്താഗതി, അല്ലേ? ചിലപ്പോൾ പരമമായ ഭക്തന്മാർ ചിലപ്പോൾ കുളിക്കണം എന്നില്ലാന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയാണ് അവര് ആ ലെവലിൽ എത്തിക്കഴിഞ്ഞു. അതാണ് വ്യത്യാസം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ലെവലല്ല അവരുടെ ലെവല്. പരമഭക്തനാവാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്.
ഒരു ഭക്തന്റെ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവര് പല അനുഷ്ഠാനങ്ങളും നമുക്ക് തോന്നും തെറ്റിക്കുന്നു, പക്ഷെ അവരത് തെറ്റിക്കല്ല ചെയ്യുന്നത്. ഏതെല്ലാം വിധത്തിൽ കൃഷ്ണനെ സേവിക്കാമെന്നും സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുക്തനായി കഴിഞ്ഞു എന്ന് നിശ്ചയിക്കാം. ആ ഭക്തൻ എന്ന് പറയുമ്പോൾ ആ മുക്താവസ്ഥ, അതായത് ഭൗതികന് വിടുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഒരേ ചിന്ത മാത്രമേ ഉള്ളൂ, ഭഗവാനെ എങ്ങനെ ആരാധിക്കാം, ഭഗവാന്റെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നാണ്. അതിന് ഭക്തിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് മാത്രം ആ വ്യക്തി ചുരുങ്ങും, വേറെ ഒന്നും ചിന്ത ഉണ്ടാവില്ല. അതാണ് പരിപൂർണ ഭക്തി എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ശുഭാശുഭഫലേരേവം മോക്ഷസ്യ കർമ്മബന്ധനേ സന്യാസയോഗയുക്ത. അത് പറഞ്ഞതല്ല, സമ്മോഹം. ഓക്കെ, ഹരേ കൃഷ്ണ. സമ്മോഹം സർവഭൂതേഷു നമേദേശസ്തി ന പ്രിയഃ യേ ഭജന്തി ത്വാം ഭക്ത മയ്യാതേഷു ചാഭ്യഹം. എനിക്കാരോടും അസൂയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസ്പരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്ന് ഭഗവാന് പ്രത്യേകിച്ച് ഒരാളോട് സ്നേഹമോ ഇഷ്ടക്കുറവോ ഒന്നുമില്ല, എല്ലാവരെയും ഒരേപോലെയാണ് പക്ഷേ എന്നുള്ളൊരു വേർഡ് ഭഗവാൻ അവിടെ ചേർത്തു. അതാണ് പ്രത്യേകത. മറ്റുള്ളവരെ പോലെയല്ല ആര്? ഭക്തനാവുമ്പോൾ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഭഗവാൻ തരാണ് ചെയ്യുന്നത്. ഭക്തൻ എന്ന് പറയുമ്പോ ആരാണ് എന്നെ ഭക്തി പുരസ്കരം സ്നേഹിക്കുന്നവൻ അല്ലെങ്കിൽ സേവിക്കുന്നവൻ, അവൻ എൻ്റെ സുഹൃത്താണ്, ഞാൻ അയാളുടെ സുഹൃത്താണ്. രണ്ടുപേരും ഇന്റർ കണക്റ്റഡ് ആയി കഴിഞ്ഞു. അതാണ് ഭഗവാൻ ഇല്ലാതെ ഭക്തനും ഭക്തനില്ലാതെ ഭഗവാന് നിലനിൽപ്പില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറാണ്. അവൻ എന്നിൽ വസിക്കുന്നു, അതാണ് പ്രത്യേകത. പിന്നെ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് ഭഗവാൻ ഏറ്റെടുത്തെന്ന് പറയില്ല നമ്മള്. അതാണ് നമ്മൾ പഞ്ചപാണ്ഡവന്മാരെ പോലെ തന്നെ കംപ്ലീറ്റ് ഭഗവാന്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. അവർക്ക് എന്താ ദുഃഖങ്ങൾ ഇല്ലാതിരുന്നിട്ടുണ്ടാ? അല്ലെ, അവരെത്ര ദുഃഖങ്ങളാണ് അനുഭവിച്ചിട്ടുള്ളത്? ഈവൻ ഭഗവാൻ തന്നെ സിമ്പിളിൽ ചിന്തിച്ചാൽ അറിയാം അല്ലെ. ഭഗവാനെ പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലോ ആ ഭഗവാനാണ് നമ്മ ആരാധിക്കുന്നത് അല്ലെ. ഭഗവാന്റെ ലൈഫ് നമ്മൾ സാധാരണ നമ്മളെ ഒരു യുക്തിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മോള് തൊട്ട് താഴെ ഒന്ന് ചിന്തിച്ചാൽ മതി, എന്താ ലൈഫ് ഭഗവാന്റെ അല്ലെ. ആ ഭഗവാനാണ് നമ്മ ആരാധിക്കുന്നത്. അപ്പൊ എത്ര അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും. അപ്പൊ ഇതില് പറയണത് എന്താ? അപ്പൊ എനിക്ക് ആ ഭഗവാൻ ഭക്തന്മാരോട്, അതാണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. ഭക്തന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പോലെയല്ല ഭഗവാനെ കാണും, മറ്റുള്ളവർ പോലെയല്ല, അത് വേറെ കാറ്റഗറി ആയി, സ്പെഷ്യൽ കാറ്റഗറി എന്ന് പറയില്ല നമ്മള്. അതാണ് ഈ ഭക്തന്മാര്. മറ്റുള്ളവരെ പോലെയല്ല. പറയില്ലേ, ചില സ്ഥലത്ത് ചെല്ലുമ്പോ VIP പാസ് എന്നുള്ള പോലെ നമുക്ക് കൊടുക്കും അല്ലെ. ഈ VIP പാസുകളാണ് ശരിക്കും ഈ ഭക്തന്മാര്. അവർക്ക് സ്പെഷ്യൽ ക്യൂവും സ്പെഷ്യൽ സൗകര്യങ്ങളും ഉണ്ടാവും. അതാണ് ഭക്തന്മാർ. കാരണം അതാണ്, അത് ഡയറക്റ്റ് ഭക്തിയുത സേവനാണ്. നമ്മൾ വേറെ രീതിയിൽ പറഞ്ഞ പ്രൈം മിനിസ്റ്റർ കൂടെ ചുറ്റും എപ്പോഴും എന്താണ് സെക്യൂരിറ്റിക്കാരുണ്ടാവും അല്ലെ എന്നത് പറഞ്ഞ പോലെയാണ് ഈ ഭക്തന്മാർ. അവര് പ്രൈം മിനിസ്റ്റർ എവിടെ പോയാലും സെക്യൂരിറ്റി ഇല്ലാതെ പോകാൻ പറ്റില്ല എന്ന് പോലെ ഭക്തന്മാരെ കൂടെ ആയിരിക്കും ഭഗവാൻ സഞ്ചരിക്കുക. അതാണ്. അപ്പൊ ഭക്തനാവാൻ വേണ്ടിയാണ് നമ്മ. അപ്പൊ എന്താണ്, പ്രൈം മിനിസ്റ്റർ എവിടെ പോയി കഴിഞ്ഞാലും സെക്യൂരിറ്റിക്കാർക്ക് കാണാൻ പറ്റും, എല്ലാ കാര്യങ്ങളും അവർ അനുഭവിക്കുന്നുണ്ട് എന്നത് പറഞ്ഞ ഭക്തന് ഭഗവാന്റെ പോലെയുള്ള എല്ലാ ഗുണങ്ങളും കിട്ടിക്കൊണ്ടിരിക്കും. അതിന്റെ അർത്ഥം ഭക്തൻ ഭഗവാനാവല്ലേ ചെയ്യുന്നത്. അതാണ് പ്രത്യേകത. അപ്പൊ നമ്മൾ എന്താണ്, അത് സ്പെഷ്യൽ തന്നെയാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലെ കുന്നിൻ പുറത്തോ വെള്ളത്തിലെ ചെന്ന് വീഴുന്നതെന്ന് ഓർക്കാറില്ല, എങ്കിലും ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യമുണ്ട്. അതിന് ഉദാഹരണമാണ്, മഴ പെയ്യുമ്പോൾ ഇന്ന സ്ഥലത്ത് മാത്രം മഴ പെയ്യാൻ പാടുള്ളൂ എന്ന് മഴ ചിന്തിക്കാറില്ല അല്ലെ. മഴ എല്ലായിടത്തും ചെയ്യും എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ കാര്യമാണ്. എല്ലാവരിലും ഭഗവാന്റെ കാര്യമാണ്, അതിന് സ്പെഷ്യൽ ഒന്നുമില്ല. പക്ഷെ എന്താണ്, ഭഗവാന് ഭക്തന്മാരിൽ ഒരു സ്പെഷ്യൽ താല്പര്യം ഉണ്ട് താൻ. പരസ്പരം കൈമാറ്റമാണ് ഈ ബന്ധം. യഥാമാം പ്രബന്ധന്റെ തതസ്തദൈവ ഭജാമ്യഹം. എനിക്ക് സ്വയം അർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ സംരക്ഷിക്കുന്നു. ഭഗവാനോട് എങ്ങനെയാണ് നിൽക്കുന്നത് അതേപോലെ ആയിരിക്കും ഭഗവാൻ നമ്മളോട് നിൽക്കുക. നമ്മൾ ഭഗവാന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കും. ഭഗവാന് ലാസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് ലാസ്റ്റ് പ്രയോറിറ്റി തരും. വളരെ സിമ്പിളാണ്.
അത് ഭഗവാന്റെ ഇതിൽ അങ്ങനെയാണ് ആ സിസ്റ്റം. വിശുദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കൾ എത്ര ഭക്തന്മാർ, ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. അതാണ് പ്രത്യേകത. വിശുദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കൾ എത്ര ഭക്തന്മാർ. അപ്പൊ എന്താണ് വിശുദ്ധാവസ്ഥ? നമ്മളെ അവസ്ഥ, നമ്മളിപ്പോഴത്തെ അവസ്ഥ എന്താണ്? നമ്മള് തമോ രജോ ഗുണമാണ് ജനറൽ ആയിട്ട് നമുക്കുള്ളത്. നമ്മള് സാത്വഗുണത്തെ, അതിൽ നിന്ന് സാത്വഗുണത്തിലേക്ക് നമ്മൾ ഉയർത്തണം. സാത്വഗുണത്തിൽ നിന്നാണ് വിശുദ്ധ ഗുണത്തിലേക്ക് നമ്മൾ വരുന്നത്. അപ്പൊ വിശുദ്ധ അവസ്ഥയിൽ എത്തുമ്പോഴാണ് അവരെയാണ് ശരിക്കും ഭക്തന്മാരെന്ന് പറയുന്നത്. ആ ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. അതാണ് ഭഗവാൻ പറഞ്ഞത്. അതിനു മുന്നത്തിൽ പറഞ്ഞ അവൻ എന്നിൽ അധിവസിക്കുന്നു, ഞാൻ അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തും എന്ന് പറഞ്ഞതാണ്. പിന്നെ ഭഗവാൻ എന്താണ്? ഭക്തരുടെ ആജ്ഞയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. കുലശേഖര മഹാരാജാവിന്റെ കുലശേഖരല്ല നമ്മളിപ്പോ പറഞ്ഞത് 9 നവവിധ ഭക്തി ചെയ്യുന്നത് ആരാ? നവവിധ ഭക്തി ചെയ്തത് അംബരീഷ മഹാരാജ. അംബരീഷ മഹാരാജന്റെ കഥ. അംബരീഷ മഹാരാജാവിന്റെ എന്താണ്? പിന്നെ ദുർവാസാവിന്റെ കഥ അറിയാം അല്ലെ? ദുർവാസാവ് എന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ സുദർശന ചക്രം ഭഗവാൻ അറിയാതെ തന്നെ പോവാണ്. പക്ഷെ ഭഗവാന്റെ കയ്യിലല്ല കൺട്രോള്, ഭക്തന്റെ കൺട്രോളായി മാറണം. അതാണ് അവസ്ഥ. അതാണ് പറഞ്ഞത് ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഭഗവാൻ ചെറുതായിന്നല്ല, അത്രയും ഭഗവാന് ഭക്തനോടുള്ള അറ്റാച്ച്മെന്റ് ഉണ്ടായിരിക്കും. അതാണ് പറയുന്നത്. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്, അതിൽ നിന്നും ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നു അത് ലഭിക്കും. നമുക്ക് എന്താണ് ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ അത് ലഭിക്കും, നമുക്ക് വേറെ എന്താണെങ്കിൽ അത് ലഭിക്കും, മുക്തിയാണെങ്കിൽ മുക്തിയിലേക്കും, ഭക്തി ലഭിക്കുകയാണെങ്കിൽ ഭക്തി ലഭിക്കും. പക്ഷെ എന്തായാലും ഭഗവാന് നമ്മൾ ആരാധന ഒരു കൽപ്പവൃക്ഷമാണ്. എന്തും കൽപ്പം എന്ന് പറഞ്ഞാൽ എല്ലാതും തരുന്നതാണല്ലേ കൽപ്പം, കൽപ്പവൃക്ഷം എന്ന് പറയാം അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാൻ എന്ന് പറയാണ്. 30ാമത്തെ ശ്ലോകം. അഭിചേതസ്തുതാചാരോ ഭജന്തേ മാമാനന്യഭാസാദിരേവസ്യ സമ്മദ്യ സമവ്യവസ്ഥിതോ ഹിംസഃ. ഒരാൾ അത്യന്തം ഹീനകരവും ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവതി സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ഭക്തൻ ചിലപ്പോൾ ചില വീഴ്ചകൾ സംഭവിക്കാം. അതിന്റെ അർത്ഥം ആ വ്യക്തി പിന്നെ ഭക്തനല്ല എന്നാണ് പറയുന്നത്. ആ ഭക്തനാവൂല അങ്ങനെയല്ല പറയേണ്ടത്. വീഴ്ചകൾ സംഭവിച്ചിരിക്കാം, അതാണ് പറഞ്ഞത്. ഹീനമായ ദുഷ്കർമ്മം ചെയ്താൽ പോലും ചില സമയത്ത് ഭക്തന്മാർക്ക് ചിലപ്പോൾ വീഴ്ചകൾ സംഭവിക്കാം. വീഴ്ചകൾ വരുന്നത് വളരെ അപൂർവമായിരിക്കും. പക്ഷെ സംഭവിച്ചാലും ആ വ്യക്തി ആ സമയത്തും ഭക്തൻ തന്നെ. കാരണം എന്താണ്? ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തി എപ്പോഴും ഭഗവാനെ അപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഏതോ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു കാരണം വെച്ചിട്ടും വീണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ അങ്ങനെ ചെയ്തു, അവൻ എന്ത് ഭക്തനാണ്, അങ്ങനെയല്ല. ആ വീഴ്ചകൾ വരും. കാരണം ഭൗതിക ലോകത്തിലെ മായയുടെ പിടുത്തം അത്രയുണ്ട്. പെട്ടെന്ന് നമുക്ക് അങ്ങനെ ആവില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നു കഴിഞ്ഞാലും നമ്മൾ വിഷമിക്കണ്ട എന്നാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഭക്തിയുദ്ധ സേവനങ്ങളിലോ മറ്റുള്ള കാര്യങ്ങളിലോ ചിലപ്പോൾ വീഴ്ചകൾ വരാം. അത് നിങ്ങൾ വിഷമിക്കേണ്ട, വീണ്ടും നിങ്ങൾ ഭക്തിയുദ്ധ സേവനത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിൽ പറയുന്നത്. ബദ്ധനായ ജീവാത്മാവിന്റെ പ്രവർത്തനം 2 വിധത്തിൽ, ഒന്ന് ബദ്ധാവസ്ഥയും മറ്റേത് മൗലികവും. നമ്മൾ എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് നമുക്ക് 2 വർക്കുണ്ട്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? ബദ്ധാവസ്ഥ സഹജം. അതായത് നമ്മൾ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമുക്ക് പല ബന്ധനങ്ങൾ ഉണ്ടല്ലേ. നമ്മളിപ്പോ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല്, നമുക്ക് ജോലി വേണം, നമുക്ക് വീട് വേണം, നമുക്ക് കാറ് വേണം, എന്താണ് കുട്ടികൾ വേണം, കുട്ടികളെ പഠിത്തം വേണം, അങ്ങനെ പല കാര്യം. ഇതാണ് ബദ്ധാവസ്ഥ. ഇത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കണം, അതിന് ജോലി, ഇതൊക്കെ ഉണ്ടായിട്ട് ഇത് ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നമുക്ക് വേണം. അതാണ് പറഞ്ഞ 2 പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. ഒന്നെന്ന് പറഞ്ഞത് ബദ്ധാവസ്ഥ സഹജം, മറ്റേന്ന് മൗലികം. മൗലികം എന്ന് പറഞ്ഞത് എന്താണ്? നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ഇത് ശരീരത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഈ ശരീരം മാറിക്കൊണ്ടിരിക്കും. പക്ഷെ എന്താണ്? നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് വേണ്ടി ചെയ്യേണ്ട കാര്യം അതാണ് പറഞ്ഞത്. ആ ആത്മാവിന് വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താണ്? അത് നമുക്കറിയാം, ഭക്തി.
അത് നമ്മൾ ആത്മാവിന് വേണ്ടി, അതെന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ നാമം അല്ലെങ്കിൽ നാമം ജപിക്കാൻ നമ്മൾ, അത് നമ്മള് നമ്മുടെ ആത്മാവിന് വേണ്ടി ചെയ്യുന്നതാണ്. പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്തിനാണ് ഭക്ഷണം കഴിക്കണം? നമ്മുടെ ശരീരത്തിന് വേണ്ടി അല്ലേ? നമ്മൾ നാമം ജപിക്കുന്നുണ്ടോ? ഇല്ല. എന്താ? നമ്മളെ ആത്മാവിന് വേണ്ടി പിന്നെ നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിനെ പരിപോഷിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നാമം ജപിച്ചിരിക്കണം. ഇതാണ് പ്രഭുസ്വാമിയുടെ ക്ലിയർ കട്ടിട്ടുള്ള ഇൻസ്ട്രക്ഷൻ. ഭക്തിയുദ്ധ സേവന, ജീവൻ, ആത്മീയ ഭൗതിക പ്രവർത്തനങ്ങൾ. ഓക്കെ. ചിലപ്പോൾ കൃഷ്ണാബോധമുള്ള ഒരു മനുഷ്യൻ സാമൂഹികവും രാഷ്ട്രീയമായി ഹീനമായി ഗണിക്കപ്പെടുന്ന ഒരു പ്രവൃത്തി ചെയ്തെന്ന് വരാം. ആ ക്ഷണികമായ പതനം അയാളെ അനർഹനാക്കുന്നില്ല. ചില സമയത്ത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തെന്ന് വരാം, വീഴ്ചെന്ന് വരാം. അതിന്റെ അർത്ഥം ആ വ്യക്തി പിന്നെ എന്താണ്, തെറ്റായി കഴിഞ്ഞല്ലോ, ഇനി ആ വ്യക്തി അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട. അതിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയല്ലോ, ഇനി എങ്ങനെയാവും, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. വീണ്ടും നമ്മളെ ഭക്തിയിലേക്ക് വരാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന്റെ ഒരു എക്സാമ്പിൾ വരും. പ്രഭാസ്വാമി ഇതേപോലെ തന്നെ ശിഷ്യന്മാരുണ്ടല്ലോ, അനവധി ശിഷ്യന്മാരുണ്ട്. അപ്പൊ ശിഷ്യന്മാർക്ക് പലതരത്തിലുള്ള ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കും അല്ലെ. അങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ജീവിതം ഇങ്ങനെ, ദിനചര്യകൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം എന്ന് പറയും. അങ്ങനെ ചെയ്യും. അങ്ങനെ ശിഷ്യന്മാര് ശിഷ്യന്മാർ ചെയ്യും. ചിലർക്ക് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. വീണ്ടും അവർ തെറ്റുകൾ ചെയ്യും, വീണ്ടും ശരിയാക്കി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അതിലൊരു ശിഷ്യൻ, പ്രഭാസ്വാമി പലപ്പോഴും പറയും, പക്ഷെ ചെയ്യാൻ പറ്റും, വീണ്ടും തെറ്റുകൾ ചെയ്യും, വീണ്ടും ചെയ്യും. അപ്പൊ ആൾക്ക് തന്നെ ഭയങ്കര ഫീൽ ആയി. മറ്റേ ആള് പോയിട്ട് ആത്മഹത്യ ചെയ്യാണ്. അപ്പൊ പ്രഭാസ്വാമി പറഞ്ഞു, അവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടെന്നാ പറയുന്നത്. കാരണം ആത്മഹത്യ നമ്മൾ ഇതിൽ ചെയ്യാനും പാടില്ല. അത് വേറൊരു കഥ. കാരണം ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് നമ്മുടെ ജീവിതം ശരീരം ഇല്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മളെപ്പോഴും ഉണ്ടാവും. അതാണ് ആത്മഹത്യ ചെയ്യുന്നതിന് ഏറ്റവും വലിയ പ്രോബ്ലം. നമ്മൾ ആ ചെയ്യേണ്ട കാര്യങ്ങൾ വീണ്ടും നമുക്ക് ചെയ്യാൻ വേണ്ടി ശരീരം ഉണ്ടാവുകയില്ല, നമ്മൾ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആത്മഹത്യ ഭയങ്കര തെറ്റെന്ന് പറയുന്നതാണ്. അപ്പൊ അങ്ങനെ അവനാണ് ലോകത്ത്. കാരണം അവന് പിന്നെ ചെയ്യാൻ പറ്റില്ല, ശരീരം ഇല്ലാണ്ട് അവന് ചെയ്യാനും പറ്റില്ല. അവന്റെ ജീവിതമായ കാലഘട്ടം കഴിയുന്നത് വരെ അവന് കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ അതിന് പറഞ്ഞത്, നമുക്ക് അങ്ങനെ തെറ്റ് വന്നാലും നമ്മൾ അത് വിഷമിക്കേണ്ട, നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ വീണ്ടും ചെയ്ത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പൊ ചന്ദ്രനിൽ കാണുന്ന കളങ്കം സൂര്യപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ലല്ലോ. അപ്പൊ ചന്ദ്രൻ അങ്ങനെയാണല്ലോ. അപ്പൊ അതിലൊരു ചെറിയ കളങ്കം ഉണ്ടെന്ന് വെച്ചിട്ട് ചന്ദ്രന്റെ പ്രകാശത്തിന് പൂർണ്ണത ഉണ്ട് അല്ലെ എന്നത് പറഞ്ഞ പോലാണ് ഭക്തന്റെ കാര്യം. നമ്മളെപ്പോഴും നമ്മൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഭക്തിയിലേക്ക് പതുക്കെ പടികൾ ഓരോന്നോരോന്ന് കയറിക്കൊണ്ടിരിക്കുന്നവരാണ്. അവിടെയും ചിലപ്പോൾ വീഴ്ചകൾ വരാം. പക്ഷെ നമ്മൾ വിഷമിക്കരുത്, അത് വീണ്ടും നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവത് സേവനത്തിന് നിരന്തരം ഒരാൾക്ക് ഏത് ഹീനകൃത്യം ചെയ്യാമെന്ന് ആരും തെറ്റിദ്ധരിക്കുകയും മരിക്കരുത്. അതിന്റെ അർത്ഥം ഞാനൊരു ഭക്തനായി, കുഴപ്പമില്ല, ഞാനിപ്പോ ഇത്രയും ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ക്ഷേത്രങ്ങളിൽ ഇത്രയുണ്ട്, എനിക്ക് കുറെ സൗഭാഗ്യങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഹീനകൃത്യം ചെയ്യാനുള്ള ഒരു ലൈസൻസ് അല്ല അത്. ഭൗതിക ബന്ധനങ്ങളെ താങ്ങാനാവ് സമ്പർക്കത്താൽ സംഭവിക്കാവുന്ന യാദർച്ഛികമായ ഒരു മാർഗഭ്രംശത്തെയാണ് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഭൗതിക ശക്തി അങ്ങനെയാണ്. നമ്മുടെ ഭൗതിക ശക്തി എന്ന് പറഞ്ഞാൽ മായാശക്തി അത്രയും പവർഫുൾ ആണ്. അത് കാരണം കൊണ്ട് ചിലപ്പോൾ നമുക്ക് വീഴ്ചകൾ വരാം എന്നുള്ള ഒരു വാണിംഗ് മാത്രമാണിത്. അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ വീണല്ലോ, എനിക്കൊന്നും ഇല്ലല്ലോ എന്ന് ചിന്തിക്കരുത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അടുത്ത ശ്ലോകം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വതി നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ ഭക്തനാവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ആ ഭക്തന് നാശം സംഭവിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു, അർജുനോട് പറയുന്നു. അത്രയും ഫുള്ള് ഗ്യാരണ്ടിയോടാണ് ഭഗവാൻ പറയുന്നത്. ഹീനകൃത്യങ്ങൾ കരുതിക്കൂട്ടി അല്ലാതെ ചെയ്യുന്ന ഒരാളെ എങ്ങനെ ഒരു ശുദ്ധ ഭക്തനാവും? അത് ശുദ്ധഭക്തൻ കരുതിക്കൂട്ടി, ഹീനകൃത്യം കരുതിക്കൂട്ടിയോ അല്ലാതെ ചെയ്യുന്ന ഒരാൾ എങ്ങനെ ഒരു ശുദ്ധ ഭക്തനാവും? ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങൾ സ്വഭാവമായി തേഞ്ഞു പോകും. നിരന്തരമായ ഭഗവത്ദാനം ആ ഭക്തനെ പരിശുദ്ധനാക്കുന്നു. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയകൾ നടന്നു പോരുകയാണ്. അതാണ് അതിന്റെ പ്രത്യേകത.
നമ്മൾ അറിഞ്ഞോ അറിയാതെ തെറ്റുകൾ ചെയ്താലും നമ്മളൊരു ഭക്തനായി കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഹൃദയത്തിനുള്ളിൽ ഭഗവാനെ സൃഷ്ടിച്ചിരിക്കുകയാണ്, നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് അല്ലെ. അങ്ങനെ പ്രതിഷ്ഠിക്കുമ്പോൾ എന്താണ്, ഭഗവാൻ വരുന്നിടത്ത് എന്താണ്, വളരെ സിമ്പിൾ ആണ്. ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ആരെ കൂടി ഉണ്ടാവും? അവിടെ ആരുണ്ടാവും ഭഗവാൻ ഉണ്ടെങ്കിൽ? ലക്ഷ്മി ഉണ്ടാവും. ലക്ഷ്മി ഉണ്ടാവും. ഹരേഷ്ണ പ്രഭു, ഹരേഷ്ണ പ്രഭു വീഡിയോ ഓൺ ചെയ്യും പ്രഭു. ഹരേഷ്ണ ജനാർദ്ദൻ, ഹരേഷ്ണ. അപ്പൊ ലക്ഷ്മി ദേവി ഉണ്ടാവും അല്ലേ, അവിടെ ഐശ്വര്യം ഉണ്ടാവും. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ നമ്മളെ ഹൃദയത്തിലാണ് ഭഗവാൻ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഐശ്വര്യങ്ങൾ വന്നു തുടങ്ങും. അതാണ് അതിന്റെ അർത്ഥം. പരിശുദ്ധി ആയിക്കൊണ്ടിരിക്കും. പരിശുദ്ധി ഉള്ള സ്ഥലത്ത് ലക്ഷ്മി ദേവി ഉണ്ടാവുള്ളൂ അല്ലേ. ആ പരിശുദ്ധി ഉള്ളിടത്ത് ഭഗവാൻ വരുള്ളൂ. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മള് ഭഗവാനെ സങ്കല്പിക്കുന്നതോടുകൂടി അവിടെ ആദ്യം തന്നെ വന്നു നോക്കുക, ആ സ്ഥലം സൂട്ടാണെന്ന് വന്നു നോക്കുക. ആരാ വന്നു നോക്കുക? നമ്മൾ ഇരിക്കാൻ പോണ സ്ഥലം സൂട്ടാണ്, ഭഗവാൻ ഇരിക്കാമാണെന്നുള്ള സ്ഥലം സൂട്ടാണെന്ന് നോക്കാന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ലക്ഷ്മി ദേവിയാണ് അല്ലെ. അപ്പൊ ലക്ഷ്മി ദേവിയാണ് ശരിക്കും പരിശുദ്ധീകരിക്കുന്നത്. അതാണ് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്, ഭൗതിക പ്രകൃതി നമ്മളെ പരിശുദ്ധീകരിക്കാനുള്ളതാണെന്ന് പറയുന്നത്. അങ്ങനെ പരിശുദ്ധീകരിച്ചതിന് ശേഷമാണ് നമ്മളെ ഭഗവാനിലേക്ക് കറക്റ്റ് ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭഗവാനെ ധ്യാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഹൃദയത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശുദ്ധീകരിച്ചാൽ മാത്രമേ ഭഗവാൻ അവിടെ സാന്നിധ്യമുള്ളൂ. അപ്പൊ അതിന് ആ മന്ത്രമാണ് നമുക്ക് ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കറിയാം ഹരേകൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത് ഓംകാരം, അത് അന്തർലീനമാണ് ആ ശബ്ദത്തിൽ തന്നെ. ഓംകാരം എന്ന് പറഞ്ഞ പ്രണവ ശബ്ദം, അത് ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന്റെ ബ്രഹ്മ ശബ്ദബ്രഹ്മമാണ് ശരിക്കും ഓംകാരം എന്ന് പറയുന്നത്. അത് ഇതിലുള്ളതാണ്. അപ്പൊ അതിന് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം നിലയ്ക്കാതെ തുടർന്ന് ചെയ്താൽ മാത്രം മതിയാവും. യാദൃച്ഛികമായ വീഴ്ചകളിൽ നിന്ന് അത് ഭക്തനെ രക്ഷിക്കും. നമ്മളെ തെറ്റുകൾ വരാതിരിക്കാനുള്ള ഒരു പടി, നമ്മൾ പറയില്ലേ, ഒരു പിടുത്തം കൂടിയാണ് നമ്മൾ നാമജപം എന്ന് പറയുന്നത്. നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ താഴത്തേക്ക് വീഴ്ചകൾ വരാനുള്ള സാധ്യത കുറവായിരിക്കും എപ്പോഴും. കാരണം എപ്പോഴും നമുക്കൊരു പിടുത്തുണ്ടാവും. അതിന് നമ്മൾ നാമം ജപിക്കണം എന്ന് പറയുന്നത്. നമുക്ക് തെറ്റുകൾ വരാനുള്ള സാധ്യത കുറവായിരിക്കും. എപ്പോഴും നമ്മളെ സംരക്ഷിക്കാൻ ഭഗവാൻ ഉണ്ടാവും. അതാണ് നമ്മൾ നാമം ജപിക്കണം എന്ന് പറയുന്നത്. യാദർച്ഛികമായ വീഴ്ചകളിൽ നിന്ന് ഭക്തനെ തന്നെ രക്ഷിക്കും എന്ന് പറയുന്നത്. കാരണം സാധാരണ രീതിയിൽ പിന്നെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളെ ഭക്തി, അതായത് ഭഗവത് സേവനമല്ലാതെ നമ്മൾ വൈദിക രീതിയിലുള്ള പല കാര്യങ്ങളുണ്ട് അല്ലെ, പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ പതനം സംഭവിച്ചു പോയാൽ വിശുദ്ധി നേടുന്നതിന് ചില പ്രാശ്ചിത്ത ക്രിയകൾ വേണമെന്ന് വിധിച്ചിട്ടുണ്ട്. അതിലുണ്ടെങ്കിൽ ചില പ്രാശ്ചിത്ത കർമ്മങ്ങൾ ഉണ്ട്, പക്ഷെ അതിനില്ല. അത്തരം അനുഷ്ഠാനങ്ങൾ ഇക്കാര്യത്തിന് ആവശ്യമില്ല. അവിടെ ചിലപ്പോൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ വൈദികമായിട്ടുള്ള രീതിയിൽ നമ്മൾ സാധാരണ പറഞ്ഞില്ല, പാശ്ചാത്യ കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. അതൊക്കെ നിയമമാണ്, അതിനനുസരിച്ച് ചെയ്ത് വേണം. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ നമുക്ക് അതിന്റെ വിഷമിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും നമ്മൾ നാമജപവും അല്ലെങ്കിൽ ബാക്കിയുള്ള ആത്മീയമായിട്ടുള്ളത് ഭഗവത് സേവനങ്ങൾ നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ചെയ്യേണ്ടത്. അടുത്ത ശ്ലോകം 32. മാം ഹി പാർത്ഥവ്യാപ്സൃത്തായേപിസ്വപാപയോനയാ ശ്രീയോ വൈശ്യസ്തശൂദ്രസ്താതേപിയാന്തി പരാംഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമുകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ എന്താണ്, ഭഗവാനെ ആശ്രയിക്കാൻ തിരിച്ചു ചിന്തിക്കുക. അതിന് കുലമോ അതല്ലെങ്കിൽ വർണ്ണമോ വേറെ രീതിയിൽ യാതൊന്നിന്റെയും പ്രശ്നമില്ല. ഭക്തി മാത്രം ആവശ്യമുള്ളൂ. അതാണ് ചുരുക്കി പറഞ്ഞു. എന്നെ കച്ചവടം ആരായാലും ശരി പരമാവധി എന്നെ ആശ്രയിക്കുക. അതാണ് ഭഗവാൻ പറഞ്ഞത്. എന്നെ ആശ്രയിക്കുന്ന ആരായാലും അവനെ ഞാൻ സംരക്ഷിച്ചു കൊള്ളൂ എന്ന് വീണ്ടും പറയണം. അതിന് പ്രത്യേക ബ്രാഹ്മണർക്ക് മാത്രം പറ്റുള്ളൂ, ബ്രാഹ്മണ പൂജയിൽ കൂടെ മാത്രം പറ്റുള്ളൂ ഒന്നില്ല. കാരണം ഇത് കലിയുഗത്തില് ബ്രാഹ്മണൻ എന്ന് പറയുന്നവര് തന്നെ ഇല്ല എന്ന് പറയാം നമുക്ക്. കാരണം എന്താ വെച്ചാൽ അത്രയും അധപ്പതിച്ചിരിക്കുകയാണ് അല്ലെ നമുക്ക്. അപ്പൊ അത് കാരണം കൊണ്ടാണ്. കാരണം അത് പ്രാക്ടിക്കലല്ല. കലിയുഗത്തിന്റെ പ്രത്യേകത അതാണ്. നമ്മൾ ആരും അതിന് വഴക്കോ അല്ലെങ്കിൽ അവര് ശരിയല്ല ഇവര് ശരിയാന്നല്ല, നമ്മൾ തന്നെ ശരിയല്ല, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ പറയാൻ. അപ്പൊ അതേ സിറ്റുവേഷൻ ആണത്.
അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് നമ്മൾ ഭഗവാൻ തന്നെ ശരിക്കും ചൈതന്യപ്രഭുവായിട്ട് അവതരിച്ചിട്ട് ഓരോ യുഗത്തിലും, അതേപോലെ ഒരു യുഗത്തിന്റെ ഓരോ ഘട്ടത്തിനും ഭഗവാൻ ഇന്ന യുഗത്തിൽ അവതരിക്കണമെന്ന് ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഈ യുഗത്തിലല്ല, ചിലപ്പോൾ യുഗത്തിന്റെ ഇടയിലും അവതരിക്കാം. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ബുദ്ധനായിട്ട് അവതരിക്കണം, ശങ്കരാചാര്യർ അവതരിക്കണം, അങ്ങനെ അനേകമായിട്ടുള്ള ആചാര്യന്മാരായിട്ട് ഭഗവാൻ അവതരിക്കുന്നുണ്ട്. മനസ്സിലായി? അതിൽ എസ്പെഷ്യലി ഇപ്പൊ കലിയുഗത്തിലെ നാമം പ്രചരിപ്പിക്കുക, അറ്റ്ലീസ്റ്റ് നാമെങ്കിലും മറ്റുള്ളവർ ജപിക്കുക എന്നുള്ള രീതിയിലാണ് ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നത് തന്നെ. അപ്പൊ അങ്ങനെ അത്രയെങ്കിലും നമ്മൾ ചെയ്യണം. ഭഗവത് സേവനത്തിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഉച്ചനീതിസ്ഥിതി ബാധകമല്ലെന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. ഇവിടെ താഴെ ചെറുപ്പം, വലിയ ആള് ചെറിയ ആള് ഒന്നുമില്ല. ഭഗവാന്റെ അടുത്ത് എല്ലാവരും തുല്യരാണ്, എല്ലാവരും പരമപദത്തിന് അർഹരാണ്. ഒരാൾക്കും ഇനി എനിക്ക് പറ്റില്ലല്ലോ ഒന്നൊന്നുമില്ല, എല്ലാവർക്കും ഭഗവാന്റെ പരമപദത്തിന് അർഹരാണ്. ഭക്തന്മാരുടെ സമ്പർക്കം സ്വപക്ഷമാരായ ചണ്ടാലന്മാരെ പോലും വിശദീകരിക്കണമെന്നാണ് ഭഗവത് വചനം. അപ്പൊ എന്താണ് ചണ്ടാലന്മാര്, അതായത് നായര ഭക്ഷണം കഴിക്കുന്നവർ, അത്രയും താഴ്ന്ന ലെവലിലുള്ള അവരെ കൂടും. അത് ഏറ്റവും താഴ്ന്നത് കൃഷ്ണമായിട്ട് ജീവിക്കാൻ വ്യക്തികൾക്ക് പോലും എന്താണ് ഭഗവത് നാമം കൊണ്ട് വ്യത്യാസങ്ങൾ വരും എന്നാ പറഞ്ഞു. അത്രയും പവർഫുൾ ആണ് മഹാമന്ത്രം എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് അത്രയും പ്രത്യേകതയാണ്. അതാണ് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ വീടുകളിൽ നമ്മൾ നാമം ജപിക്കണം. നമ്മുടെ ചുറ്റുപാടുള്ള ഏത് രീതിയിലുള്ള അശുദ്ധി നമ്മൾ ചിന്തിച്ചാൽ അറിയാം, അതൊക്കെ തന്നെ തന്നെ മാറിപ്പോകും. അതാണ് നമ്മൾ ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയാം. ചില പണിക്കന്മാരെ എടുത്ത് ചെല്ലുമ്പോൾ പറയാം, ദൈവത്തിന്റെ ഇത് വളരെ കുറവാണ്, ഈശ്വരാധീനം വളരെ കുറവാണ്. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം ജപിക്കാൻ പറയാം അല്ലെ. അതിന്റെ അർത്ഥം നമുക്ക് ഒന്നുമില്ലെങ്കിലും ഭഗവാൻ നമ്മളെ കൂടി ഉണ്ടാവും എന്നുള്ള ഒരു കാര്യം കൂടി ആ നാമജപത്തിലൂടെ നമുക്ക് ഉന്നതമായ ലെവലിലേക്ക് എത്താം ഒരു മുന്നറിയിപ്പും കൂടിയാണ് അവർ തരുന്നത്. അപ്പൊ കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് അത് സാധ്യമാകുകയുള്ളൂ. അപ്പൊ എന്താണ് പവിത്രമായ അവസ്ഥ എത്തണമെങ്കിൽ കൃഷ്ണനെ തന്നെ ശരണം പ്രാപിക്കണം. അടുത്ത ശ്ലോകം. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്തം രാജശ്രയാസ്തദാം അനിത്യമശ്ലുകം ലോകാമിമ പ്രാപ്യ ഭാജസോമം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തിപരമായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അന്യതവും ദുഃഖപൂർണമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവനത്തിന് നിരതരാകുന്നു. അപ്പൊ അതിനൊരു വീണ്ടും പറഞ്ഞു, ഇത്രയും താഴ്ന്ന ലെവലിൽ ചിന്തിക്കുന്നവരും ജീവിക്കുന്നവർക്കും കൂടി ഭഗവാനെ കിട്ടാമെങ്കിൽ ഉയർന്ന തലത്തിൽ ജീവിക്കുന്നവരുടെ കാര്യം തന്നെ പറയാനുണ്ടോ? അപ്പൊ എന്താണ് നമ്മളെ പറ്റി ഒന്ന് ചിന്തിക്കാം. നമുക്ക് ഇത്രയെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ ഭഗവാന്റെ കാരുണ്യത്തിൽ അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്, നമ്മളെ അവസ്ഥ വളരെ ഉന്നതിയിലാണ്. അപ്പൊ നമ്മൾ എന്താണ് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ട് ഭഗവത് പദം പ്രാപിക്കാൻ കഴിയും എന്നാണ് നമ്മൾ ഇൻഡയറക്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബുദ്ധിയുള്ള ഒരാൾക്കും ഇഷ്ടവസതിയല്ല ഈ ലോകം, ഇത് നശ്വരവും ദുഃഖപൂർണമാണെന്ന് ഭഗവാൻ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞ ഇതിൽ നമ്മൾ പഠിച്ചു. കാരണം ഇത് പുനരാവർത്തന അർജുന എന്ന് പറഞ്ഞത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം അല്ലെ. ഇവിടെ ദുഃഖപൂർണമാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ലോകത്തിൽ ബുദ്ധിയുള്ള ഒരു വ്യക്തിയും ഈ ലോകത്തിൽ വസിക്കാൻ ആഗ്രഹിക്കില്ല. കാരണം എന്താണ്, ഈ വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അല്ലെ, നമുക്ക് തന്നെ അറിയാം നമ്മളെ ജീവിതം ജസ്റ്റ് ഒരു റിവൈൻഡ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യവും നമുക്ക് മനസ്സിലാവും, കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതാണ് അപ്പൊ ബുദ്ധി ഉണ്ടെങ്കിൽ ഇനിയും നമ്മൾ എന്താണ് വീണ്ടും ഇതുപോലത്തെ ഒരു ജന്മം എടുക്കുക, അല്ലെങ്കിൽ ഇതിന് ചെറിയ ചെറിയ ചേഞ്ചസിലൊക്കെ എടുക്കുക. അപ്പൊ വീണ്ടും പ്രോബ്ലം ഇതിങ്ങനെ. അപ്പൊ ഒരിക്കലും ഒരു ബുദ്ധിയുള്ള വ്യക്തി ഇത് ചിന്തിക്കില്ല. മായാവാദികൾ പറയുന്നത് ഈ ലോകം മിഥ്യമാണെന്നാണ്. അവർക്ക് ഈ ലോകം മായയത്ര, ഈ പ്രപഞ്ചം മിഥ്യയല്ല എന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കാം. ഈ ലോകം അതിന്റെ അർത്ഥം ഇല്ലാത്തതല്ല, ഉള്ളത് തന്നെയാണ് അല്ലെ. നമുക്കറിയാം ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്, ഭഗവാന്റെ തന്നെ ശക്തി സൃഷ്ടിക്കുന്നതാണ്. അപ്പൊ ഇല്ലാത്തതല്ല. പക്ഷെ എന്താണ്, അത് കുറച്ച് ദിവസത്തേക്കുള്ളൂ. നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിരിക്കും, പക്ഷെ ഭഗവാനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ശ്വാസത്തിന്റെ അളവ് അതിനുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. രാജർഷിയുടെ കുലത്തിലാണ് അർജുനൻ ജനിക്കുന്നത്. അദ്ദേഹത്തോട് ഭഗവാൻ പറയുന്നു, ഭക്തിപൂർവ്വം എന്നെ സേവിക്കുക, വേഗം സ്വധാമത്തിലേക്ക് എന്നിലേക്ക് തിരിച്ചു പോരും. അപ്പൊ രാജർഷിയുടെ അല്ലെ, രാജർഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവിനെ പോലെ ആണെങ്കിലും ഋഷിമാരെ പോലെ തന്നെ ജീവിക്കുന്ന വ്യക്തികളെയാണ് രാജർഷികൾ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ രാജർഷിയുടെ പ്രത്യേകത എന്താണ്, അവർക്ക് എല്ലാ കാര്യം ജ്ഞാനമുണ്ട്. അപ്പൊ അവർക്ക് എന്താണ്, അവർക്ക് ഉന്നതിയിലേക്ക് പ്രാപിക്കാനുള്ള കഴിവ്, സ്പീഡാണ്. അവർക്ക് സ്പീഡ് കിട്ടും. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് പെട്ടെന്ന് നല്ല മാർക്ക് കിട്ടുന്ന പോലെ തന്നെ. അപ്പൊ അതാണ് അവസ്ഥ. അപ്പൊ എന്താണ്, ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള വ്യക്തികൾക്കാണെങ്കിലും ഭഗവാനെ പ്രാപിക്കാൻ കഴിയും, ആ ഭക്തിയുത സേവനം ചെയ്യാം. ഉയർന്ന വ്യക്തികൾക്കാണെങ്കിലോ അവർക്കറിയാം, അവർ ഒന്നും കൂടെ ഉയർത്തേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ രണ്ടും പറഞ്ഞു തരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ നമ്മളെ അവസ്ഥ എന്താണ്,
നമ്മൾ വളരെ താഴ്ന്ന അവസ്ഥ, നമ്മൾ പറഞ്ഞു രജോ തമോ ഗുണാവസ്ഥയാണ് നമ്മൾ ജനറൽ ആയിട്ട് നമുക്കൊക്കെ ഉണ്ടാവുക. അതിൽ നിന്ന് നമ്മൾ എന്താണ് സാത്വിക ഗുണത്തിലേക്ക് വരേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അങ്ങനെ സാത്വിക നിലത്തിൽ നിന്നിട്ട് നമ്മൾ വിശുദ്ധ സത്വഗുണത്തിലേക്ക് അല്ലെങ്കിൽ പരിപൂർണമായ ഭക്തിയിലേക്ക് നമ്മൾ കടക്കാം. അതാണ് നമ്മുടെ ലക്ഷ്യം. അത് പതുക്കെ പതുക്കെ നമുക്ക് ചെയ്യാനേ കഴിയുള്ളൂ. അടുത്ത ശ്ലോകം. മന്മനാ ഭവ മന്മനാ മദ്ഭക്തോ മദ്യാച്ചിനാമാം നമസ്കരോ മമേ വൈശ്യസ്യ യുക്തേ മേ മമാത്മം മത്പരായണം. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നതുകൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ പറ്റി ആദ്യം മനസ്സിലാവണ കീർത്തന, സ്മരണ. ഈ 3 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. ഈ 3 കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിച്ചിരിക്കും എന്ന് ഗ്യാരണ്ടി തരികയാണ്. മലിനമായ ഭൗതിക ലോകത്തിൽ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാൻ കൃഷ്ണബോധമില്ലാതെ മറ്റുപായങ്ങളില്ലെന്ന് ഈ ശ്ലോകം ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ ഇതിൽ പറഞ്ഞത് ഭഗവാനെ ആരാധിക്കാതെയും പ്രണമിക്കാതെയും ഒരിക്കലും നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തിരിച്ചു പോകാൻ കഴിയില്ല. നമ്മൾ ഈ ജനന മരണ ചക്രങ്ങളിൽ കടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുള്ളൂ. കൃഷ്ണനും കൃഷ്ണന്റെ മനസ്സിൽ തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. വെറും മനുഷ്യനല്ല കൃഷ്ണൻ, പരമസത്യമാണ്. അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ആത്മാവും ഒന്നാണ്. അതാണ് പത്യം. ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഒരു സാധനം. പക്ഷെ ഭഗവാന്റെ ആത്മാവ് തന്നെയാണ് ഭഗവാന്റെ ശരീരവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില കൃഷ്ണനെ ഒളിപ്പിക്കുകയാണ്. ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് മനസ്സിൽ നിന്ന് വിഭജിക്കുകയാണ്. കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണതാജ്ഞതയാണ്. ചിലർ എന്ന് പറയുമ്പോൾ പലതരം ചിന്താഗതിക്കാരുള്ള വ്യക്തികൾ ഉണ്ടാവും അല്ലെ, പല രീതിയിലുള്ള വിശ്വാസങ്ങൾ അതൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ പറയുന്നതാണ് അവരെന്താണ് ഭഗവാനെ ഒരു മനുഷ്യനായിട്ട് തന്നെ ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. തികച്ചും പരിശുദ്ധി തേടാത്തവർ നിരാകാര ബ്രഹ്മജ്യോതിസിലും സ്ഥാനീയ പരമാത്മയിലും ആകർഷണനായി പോരും. എന്നാൽ ശുദ്ധഭക്തൻ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു. അപ്പൊ പരിശുദ്ധി നേടാത്തവരാണ്, അതായത് പരിപൂർണതയിലേക്ക് എത്തിയിട്ടില്ലാത്തവർ, അവർക്കാണ് ഭഗവാന് നിരാകാര ഭഗവാന് രൂപമില്ലാത്ത അവസ്ഥയാണെന്നും സ്ഥാനീയമായ പരമാത്മാവാണെന്നും ഒക്കെ മനസ്സിലാവുന്നത് അല്ലെ. അവർ ആ ലെവലിലേക്കാണ്. ഞാനത് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇപ്പൊ പായസം കാണാത്ത, ഇപ്പൊ നമ്മൾ ആഫ്രിക്കയിൽ നമ്മുടെ നാട്ടിലത്തുള്ള ഒരു ഏതെങ്കിലും ഇപ്പൊ അടപ്രഥമൻ അല്ലെ, നമ്മുടെ നാട്ടിലെ ഫേമസ് ആണ് അടപ്രഥമൻ കൊണ്ട് അടപ്രഥമനെ പറ്റിയിട്ട് ആഫ്രിക്കയിലുള്ള ഒരു വ്യക്തിനോട് നമ്മൾ ഇങ്ങനെ വായ തോരാതെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞാൽക്ക് എന്തോ ഉണ്ട് അത്രയല്ലേ അറിയുള്ളൂ അല്ലേ. അവരത് കാണിച്ചു കൊടുത്താലോ അത് എന്താണെന്നൊന്നും മനസ്സിലാവും. ഇത് ഓക്കെ, അത് കുടിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് ഇത്ര നല്ല സാധനമാണ് അല്ലെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഭക്തിയുടെ അവസ്ഥകൾ. ശരിക്കും അത് അനുഭവിക്കുമ്പോൾ അത് മനസ്സിലാവും. അതേ വരം പരബ്രഹ്മമായിട്ട് തോന്നും, നിരാകാരമായിട്ട് തോന്നുന്നു, പിന്നെ എന്തൊന്നും എല്ലാവരും നിറഞ്ഞതിരിക്കാനായിട്ടൊക്കെ തോന്നും. എന്നാലും അവർ ഉയരണം. അറ്റ്ലീസ്റ്റ് കേൾക്കുന്നവർക്ക് അത് പറ്റുള്ളൂ. കേൾക്കാത്തവർ പിന്നെ ആ അവസ്ഥയില്ല. അത് ജനറൽ ആയിട്ടുള്ള നിരീശ്വരവാദികളെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കാറ്റഗറിയിലേക്ക് ഇടാം നമുക്ക്. അല്ലാത്തവർ ഇത് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് തന്നെ പല ലെവലുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. കംസൻ കൃഷ്ണനെ തന്നെ കൊല്ലാൻ വരുമെന്ന് ഭയക്രാന്തമായിരുന്നു. അങ്ങനെ സ്മരണ തന്നെ നമ്മെ സഹായിക്കില്ല. പ്രേമ പുരസ്കരമാവണം കൃഷ്ണനെ സ്മരിക്കുന്നത്. സ്മരണം എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാ സ്മരിക്കാം? അതിന്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് കംസൻ എന്താണ് എപ്പോഴും സ്മരിക്കുന്നുണ്ട് ഭഗവാൻ അല്ലെ. സ്മരണ എന്താണ്? എന്നെ വധിക്കും എന്നുള്ള. അപ്പൊ എന്താണ് അത് തന്നെ സംഭവിക്കും. അത് ഇൻഡയറക്റ്റ് ആയിട്ട് വേറൊരു സൂചന. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് നമുക്ക് വന്നു ഭവിക്കുന്നു പറഞ്ഞതിന്റെ കാരണം അതാണ്. നമ്മളെ കാരണം എപ്പോഴും പറയുന്നത് നെഗറ്റീവ് ചിന്തകൾ അവോയ്ഡ് ചെയ്യണം, പോസിറ്റീവ് ചിന്തകൾ ചെയ്യണതിന്റെ കാരണം തന്നെ. കംസൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നു ഭഗവാൻ എന്നെ വധിക്കും. ലാസ്റ്റ് എന്ത് ഭഗവാനും കംസനാണ്ട് വധിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? അപ്പൊ അതും ഭഗവാനിൽ കൈകൊണ്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് അടുത്തതായി. അപ്പൊ എന്താണ് അവർക്ക് എന്താണ് സായുജ്യമുക്തി കിട്ടും. അതാണ് പ്രത്യേകത. അത്രയും പവറാണ് ഭഗവാന്റെ ശക്തി എന്ന് മനസ്സിലാക്കണം. ഭഗവാൻ ആർക്ക് കിട്ടുന്നു? അയാൾക്ക് കംസന് മുക്തി കിട്ടുന്നു. ഈ കംസന് ആ കാരണം നമുക്കറിയാം. കംസനും അതേപോലെ തന്നെ ഇവരൊക്കെ ജയവിജയന്റെ പുനർജന്മങ്ങളാണ്. അത് നമുക്കറിയാം. കഥ കേട്ടിട്ടുള്ള ഞാൻ പറഞ്ഞിട്ടുള്ള അത്. അപ്പൊ അത് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനെ സ്മരിക്കേണ്ടത് ഭക്തിപൂർവമായിരിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ സ്മരിക്കുന്നത് അതേപോലെ ഭഗവാൻ നമ്മളെ അടുത്തേക്ക് വരും. അത് അതിനിപ്പോ ഒരു ശ്ലോകം നമ്മൾ പഠിച്ചില്ലേ, അത് 4-ാം അധ്യായത്തിലായിരുന്നു തോന്നുന്നത്.
അതായത് യഥാമ പ്രപത്യന്റെ തം സദൈവ ഭജാമഹം, എനിക്ക് സ്വയം സമർപ്പിക്കുന്നവർ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു. ഭഗവാനോട് എങ്ങനെയാണ് നിൽക്കുന്നത് അതേപോലെ തന്നെ. ഭഗവാന്റെ അടുത്തേക്ക് 10 അടി നടന്നു കഴിഞ്ഞാൽ ഭഗവാൻ 100 അടി നമ്മൾക്ക് നടത്തും. ഭഗവാന് പിറകിലേക്ക് പോയി കഴിഞ്ഞാൽ പിറകിൽ. ഭഗവാനോട് എന്ത് ആഗ്രഹിക്കുന്നതോ അത് നമുക്ക് ലഭിക്കും. ഭഗവാനോട് എന്ത് ചോദിക്കുന്നോ അത് ഭഗവാൻ തരും. അപ്പൊ ശരി, നാളെ ലോട്ടറി ടിക്കറ്റ് അടിക്കും, അതല്ല അതിന്റെ അർത്ഥം. അത് നമ്മള് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് പെട്ടെന്ന്. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അവരോട് നമ്മൾ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. കാരണം ഇത് ഓരോ തലത്തിൽ നമുക്കറിയാം. ഇപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലായില്ല. ഇത് അതിനുള്ളതല്ല. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൽ പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഭക്തി അതീന്ദ്ര തലത്തിലുള്ള കാര്യമാണ്. ആ അവസ്ഥയിൽ മാത്രം നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത് ചിന്തിക്കണ്ട. വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടി. നമുക്ക് എന്തെല്ലാം ബുക്കുകൾ, എന്തെല്ലാം നോവലുകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് വായിക്കാം. ഹരേ കൃഷ്ണ. ഞാൻ ഇതൊന്ന് റിപ്പീറ്റ് ചെയ്തോട്ടെ, എന്നിട്ട് നമുക്ക് ഡിസ്കഷനിലേക്ക് നടക്കാം. ക്വസ്റ്റ്യൻ ആൻസറിന്റെ. ഇപ്പൊ നമ്മള് പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ച്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് അത്. കാരണം ഭഗവാനെ ആരാധിക്കണമെങ്കിൽ വലിയ ഡെക്കറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിൾ ആയിട്ട് പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇത് മാത്രം കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം നമ്മുടെ നാട്ടിലത്തെ പ്രത്യേകത എന്ത് പറഞ്ഞാലും പ്രശ്നം, മനസ്സിലായ? അപ്പൊ പിന്നെ ഇത് മാത്രം കൊടുത്താൽ പോരെ, വേറെ ഭഗവാൻ സ്വർണം കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിന്റെ അർത്ഥം എന്താ? അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ ചോദിക്കുന്നവരുണ്ടല്ലേ. ഭഗവാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ ഈ ശ്ലോകത്തിന് പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ചതി. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു പത്രം പുഷ്പം ഫലം തോയം മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ അത് കൊടുക്കുന്നത്? ഹരേഷ്ണ. നമ്മൾക്കുള്ളത് നമ്മൾ ഭഗവാന് സമർപ്പിക്കണമെന്നുണ്ട്. നമ്മൾക്ക് കിട്ടുന്നതിന്റെ ഒരു അംശം ഭഗവാന് സമർപ്പിക്കണമെന്നില്ല. സമർപ്പിക്കണം. നമുക്കുള്ളതിനെ കുറച്ചെങ്കിലും നമ്മൾ സമർപ്പിക്കണം. ഭഗവാൻ ഇതും വേണ്ട, മനസ്സിലായി? പത്രം പുഷ്പം ഫലം തോയെന്നാണ് ആർക്കും വേണ്ടാത്തതിന് ഭഗവാൻ കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? ഇതിന്റെ ആവശ്യമില്ല ഭഗവാന്. അപ്പൊ അത് പറയുന്നത് തിരിച്ചാണ്. ഇത് ചെയ്യാൻ പറ്റാത്ത ആരും ഇല്ല. അപ്പൊ അത് കൊടുക്കാനുണ്ട് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ അപ്പുറം കൊടുക്കുന്നതുകൊണ്ട് ഒരു വിഷമവും. അത് നമ്മുടെ ലെവലനുസരിച്ച് കൊടുക്കുക, ചെയ്യാതിരിക്കുക ഒക്കെ നമ്മൾ. പക്ഷെ ഇത്രയെങ്കിലും നമ്മൾ കൊടുത്തിരിക്കണം. അപ്പൊ അതിന് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത് 26-ാമത്തെ. പിന്നെ 27-ാം തീയതി പറയുന്നത് ഇതേപോലെ നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യും, എന്തൊക്കെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ആ ഭഗവാന്റെ സ്മരണ ഉണ്ടാവണം എന്നാണ് അത് പറയുന്നത്. അടുത്തതിൽ പറയുന്നത് പിന്നെ ഭഗവാന്റെ കാര്യം പറയുമ്പോൾ ഭഗവാന് ആരോട് അസൂയയില്ല, പക്ഷപാതവുമില്ല. അവൻ തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അവനോട് ഭഗവാൻ ദേഷ്യപ്പെടണ്ടേ എന്നുള്ള ചിന്താഗതിയൊന്നും ഭഗവാനില്ല. അത് നമുക്കറിയാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചിന്തിക്കാനും അതൊക്കെ പ്രവർത്തിക്കാനുള്ള ദേവഗണങ്ങളുണ്ട്, അവർ നോക്കിക്കോളും. ഭഗവാൻ എല്ലാവരോടും ഒരേപോലെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഭക്തി പുരസ്കരമാരാണ് എന്നെ സേവിക്കുന്നവർ, അവരെന്റെ സുഹൃത്താണെന്ന് പറഞ്ഞു. അവർക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ, VIP കോട്ടയാണ്, മനസ്സിലായി? സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവനിൽ അധിവസിക്കുന്നു, ഞാൻ അധിവസിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ ആ വ്യക്തി ഭഗവാനായിട്ട് മാറാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഞാൻ അധിവസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആരാണ് ഭക്തൻ, അതാണ് നമ്മുടെ ഭക്തനെ നമ്മൾ ആദരിക്കാൻ പറയുന്നതിന്റെ കാരണം. കാരണം എന്താണ്? അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഈ ശ്ലോകത്തിലും ഭഗവാൻ അവിടെ അധിവസിക്കുകയാണ്. ആരുടെ ഹൃദയത്തിൽ? ഭക്തരുടെ ഹൃദയത്തിൽ. അതാണ് ഭക്തന്മാർക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ ഭക്തന്മാര് എന്തെങ്കിലും ഒരു അവസ്ഥയിൽ വീഴ്ച വന്നാലും വിഷമിക്കണ്ട, അത് നമുക്ക് തരുന്ന ഒരു ഇത് പറയില്ലേ, മോട്ടിവേഷൻ. അതായത് വിഷമിക്കണ്ട നിങ്ങൾ. കാരണം എന്താണ്? വീണ്ടും നിങ്ങൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതൊക്കെ സംഭവിച്ചിരിക്കാം, കാരണം ഈ ഭൗതിക ലോകം അങ്ങനെയാണ്, അത്രയും പവർഫുൾ ആണ്. നമുക്ക് വീഴ്ച വരാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ് ഈ ഭൗതിക ലോകം എന്ന്. അതിൽ തന്നെ ഈ ലോകം കലിയുഗം കൂടിയാണ്. അപ്പൊ അത് ഭഗവാനും അറിയാം. അതാണ് നമുക്കത് പറയുന്നത്. ഇത് ഇങ്ങനെ സംഭവിച്ചാലും വിഷമിക്കണം. അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് ഭക്തിയുണ്ട്, എനിക്ക് എന്തും ചെയ്യാന്നുള്ള ലൈസൻസ് അല്ല. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഭഗവാനെ ആശ്രയിക്കുന്നതിന് യാതൊരു യോഗ്യതയുടെ ആവശ്യമില്ല. ഇന്നത് വേണം ഇന്നത് വേണം എന്നൊന്നും പറയുന്നതിൽ ആർക്കും വേണമെങ്കിലും ഭഗവാനെ ആശ്രയിക്കാം, പ്രാപിക്കാം. അതായത് അപ്പൊ അങ്ങനെ ഭഗവാനെ ആശ്രയിക്കാമെങ്കിൽ പുണ്യാത്മാക്കള്, അതേപോലെ തന്നെ ബ്രാഹ്മണര്, ഭക്തന്മാര്, രാജർഷിയുടെ സ്ഥിതി പറയണോ? കാരണം എന്താണ്? അവര് ഭക്തിയിൽ വളരെയധികം പുരോഗമിച്ച വ്യക്തികളാണ്, അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ടാണ് അവരെ പറ്റി പറഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ കഴിയും.
അപ്പൊ ലാസ്റ്റ് നമ്മളോട് പറയുന്നത് എന്താണ്? നമുക്ക് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാകുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക, എന്നിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുക. അപ്പൊ അതിനൊരു ഉദാഹരണം പ്രഭുസ്വാമി പറഞ്ഞ അതിന്റെ അർത്ഥം പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുക എന്ന് പറഞ്ഞാൽ കംസനെ പോലെ അല്ല. കാരണം നമ്മൾ ഭഗവാന്റെ ഭക്തി പുരസ്കാരം ആ ചിന്തയായിരിക്കണം നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടത് എന്നാ പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. നിർത്താം. അപ്പൊ ഇന്ന് ഇതിലെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കാം ഒരു ക്വസ്റ്റ്യൻ. സംശയമൊന്നുമില്ലാതെ തീർന്നു. മനസ്സിലായിട്ടുണ്ടായിരുന്നു. മനസ്സിലായല്ലേ അല്ലേ? ഓക്കെ. ജനാർദ്ദനം പ്രഭു ജനാർദ്ദനം പ്രഭു ഫുള്ളായല്ലേ? അല്ല, പ്രഭു എല്ലാ ക്ലാസ്സിലും കയറുന്നില്ലേ? ഇത് ഫസ്റ്റ് ഇതിൽ കയറാറുണ്ട് പ്രഭു നമ്മുടെ ഭാഗവതത്തില്? ഭാഗവതത്തിലും ഉണ്ട്, ഇപ്പൊ പ്രഭുജിയുടെ ക്ലാസ്സിലും ഉണ്ട്, പിന്നെ നമ്മുടെ വൈകിട്ടുള്ള ക്ലാസ്സിലും ഉണ്ട്. അല്ലേ? ഭാഗവതത്തിലും ക്ലാസ്സിലും ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. ആരാ വായിക്കുന്നത്? ആരെങ്കിലും വായിക്കുന്നുണ്ട്? ആരെങ്കിലും? ആരാ എഴുതിയിട്ടുള്ളത്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ഹരേഷ് ഒരു സെക്കൻഡ്. എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ ശ്രമിക്കുക. ബുക്ക് അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോഴുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് വായിക്കും. അതാണ് പ്രത്യേകത. തെറ്റ് ശരിയൊക്കെ അടുത്ത പ്രശ്നം. പക്ഷെ നമ്മള് ഒന്ന് എഴുതാൻ ശ്രമിക്കുക എല്ലാവരും കേട്ടോ. എഴുതിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. ആരാ വായിക്കുന്നത്? ആരാ? മാതാജല്ലേ? രാധേജയ മാതാജല്ലേ വായിക്കാൻ തുടങ്ങിയത്? വായിക്കണം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ജ്ഞാനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ അറിവ് എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ അറിവ് എന്ന് പറയുമ്പോൾ ഈ അതീവ രഹസ്യമായ ഈ ജ്ഞാനം, വിജ്ഞാനവും നിന്നെ ഗ്രഹിക്കാം. ഈ ജ്ഞാനം എന്ന് പറഞ്ഞത് അതീഹ രഹസ്യമാണ്. ഇതജ്ഞാനം അല്ലെ? അതിനാൽ അതിരഹസ്യമായ ഈ ജ്ഞാനം. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ജ്ഞാനം എന്ന് പറഞ്ഞത് ശുദ്ധമായ ഭക്തി അല്ലെ? ഭക്തിയുത സേവനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? ഭക്തിയുത സേവനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് ശ്ലോകം 2 ഭഗവാൻ പറയുന്നത്. ഭക്തിഭരിതങ്ങളും ആധ്യാത്മികങ്ങളുമായ അത്തരം കർമ്മങ്ങൾ ത്രിഗുണങ്ങളാൽ മലിനീകരിക്കപ്പെടാത്തവയാണ്. നേരിട്ട് തന്നെ ഫലങ്ങൾ ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റതാണ് ഭക്തിയുത സേവനം. അല്ലെ? അത് ഭക്തി സേവനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് ശ്ലോകം 2 ഭഗവാൻ പറയുന്നത്. അതല്ലേ പറഞ്ഞത്? സേവനത്തിൽ പ്രത്യേകതകൾ ആ ശ്ലോകത്തിൽ തന്നെ ഉണ്ട് അത്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യം ഏറ്റവും പവിത്രമായത് കൊണ്ടാണിത്. നേരിട്ട് ആത്മാസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെയും ചെയ്യാവുന്നതുമാണ്. അതാണ് എഴുതിയത്. അതാണ് ശരി. അതാണ് കറക്റ്റ്. കുറച്ചും കൂടെ ബാക്കി തെറ്റുന്നല്ല, ഇത് കുറച്ചും കൂടെ കറക്റ്റ് ഇതാ. ഓക്കെ. അടുത്തത് മൂന്നാമത്തെ വായിച്ചോളൂ. ഭക്തി സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സംഭവിക്കുന്നു? മൂന്നാമത്തെ ശ്ലോകത്തിന് നേരിട്ട് ആൻസർ ഉണ്ട്. അത് ആൻസർ ഭക്തിയുക്ത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനാവില്ല. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ നിന്നും ലോകത്തിൽ ജനനമരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. വിശ്വാസമില്ലാത്തവർക്ക് വ്യത്യസ്തമാണ്. വിശ്വാസമില്ലാത്ത ഭൗതിക ലോകത്തിലെ ജനനമരണ വഴിയിലേക്ക്, ജനനമരണ ചക്രങ്ങളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് എന്റെ ആൻസർ. അതായത് മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം തന്നെ ഡയറക്റ്റ്. ഓക്കെ. അടുത്തത് കൽപ്പം. കൽപ്പം എന്നാൽ എന്ത്?
ബ്രഹ്മാവിന്റെ ഒരു പകൽ, അതായത് 14 മന്വന്തരങ്ങളാണ് ഒരു കൽപ്പം. ഓക്കെ, ശരിയാ. 14 മന്വന്തരം അല്ലെങ്കിൽ 1000 ചതുർയുഗങ്ങൾ എന്നും പറയാം. അത് ഭഗവാന്റെ പകൽ, സോറി, ബ്രഹ്മാവിന്റെ പകൽ. ഓക്കെ, പിന്നെ രാധാകൃഷ്ണൻ പറയുന്നുണ്ടോ? പറഞ്ഞോളൂ, നീ ബ്രഹ്മാവിന്റെ ഭഗവാന്റെ ഒരു ശ്വാസം, അതായത് 31,104 കോടി വർഷം. എത്രയാണ്? 311 ഉണ്ടല്ലേ ഉള്ളതിൽ? 311.401. 3,40,11,000. 3,40,000. ഒന്നും പറയൂ ആൻസർ. 40,00,000. എത്രയാണ് എഴുതിയിട്ടുള്ളത്? അതിന്റെ ഓരോ പോലും ഞാൻ 3,11,04. അതന്നെ, 3,11,04 ലക്ഷം കോടി വർഷം അല്ലേ? അതെ അതെ, എഴുതിയത് അതെ, ലക്ഷം കോടി വർഷം. അതെ, 311.04 ലക്ഷം കോടി വർഷം. ഓക്കെ, അടുത്തത് വേദപഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. വേദപഠനത്തിന്റെ അത്യന്ത ലക്ഷ്യം അല്ലേ? ആരാണ്? ശ്രീകൃഷ്ണൻ ഭഗവാൻ ആണോ? അതായത് എന്താ പറഞ്ഞത്? ശ്രീകൃഷ്ണന്റെ ചരണകമലങ്ങൾ അല്ലെ? അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എഴുതിയാലും കുഴപ്പമില്ല. ശ്രീകൃഷ്ണൻ എഴുതിയത് കുഴപ്പമില്ല. വേദപഠനത്തിന്റെ അത്യന്ത ലക്ഷ്യം ഭഗവാന്റെ ചരണകമലങ്ങൾ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എഴുതിയാൽ മതി. ഓക്കെ, അടുത്തത് ആരാണെന്ന് ചോദിച്ചാണ്. വേദപഠനത്തിന്റെ അത്യന്ത ലക്ഷ്യം ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഓക്കെ, അടുത്തത് 23ാമത്തെ ശ്ലോകം, 7ാമത്തെ ചോദ്യം. എന്താ 7ാമത്തെ ചോദ്യം? ശ്ലോകം 23-ൽ അവിധിപൂർവകം എന്ന് പറയുന്നത് പൊരുൾ എന്താണ്? വിധിപ്രകാരമല്ലാത്തത് കിട്ടുന്നത് ആണ്, അതായത് കൈക്കൂലി ഉദ്ദേശിക്കുന്നത്. അവിധിപൂർവകം എന്ന് പറഞ്ഞാൽ എന്താണ്? വിധിപ്രകാരമല്ലാതെ കിട്ടുന്നത്, അതായത് ഏകദേശം എക്സാമ്പിൾ കൈക്കൂലി അങ്ങനെ. അവിധിപൂർവകം എന്ന് പറഞ്ഞതിന്റെ പൊരുൾ, അവധിപൂർവകം എന്ന് പറഞ്ഞതിന്റെ പൊരുൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? ദേവന്മാരെ ആരാധിക്കുക. ഉദാഹരണം പറയുമ്പോ ദേവന്മാരെ ആരാധിക്കുക അല്ലെ? മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. ഇതായിരിക്കുമോ? ഇത് ഇങ്ങനെയാവോ? അല്ല, അങ്ങനെയല്ല എഴുതേണ്ടത്. അതായത് അതിന് എക്സാമ്പിൾ എഴുതേണ്ടത് ദേവന്മാരെ ആരാധിക്കുന്നത് എന്ന് എഴുതിയാൽ മതി. അവധിപൂർവകം എന്ന് പറഞ്ഞതിന്റെ പൊരുൾ എന്ന് പറഞ്ഞാൽ ദേവന്മാരെ ആരാധിക്കുക. അപ്പൊ അതെന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നത് വിധി പ്രകാരമല്ല. അതാണ് അവധിപൂർവകം എന്ന് പറയുന്നത്. ഒരു സെക്കൻഡ്. മാതാജിയുടെ പോസ്കോന്ന് എഴുതിയിട്ടുള്ളൂ. മാതാജിയുടെ പേര് എന്താ എഴുതിയിട്ടുള്ളത്? എന്റെയാണോ? രമ മാതാജി അല്ല, ജയലക്ഷ്മി മാതാജി അല്ല. അതിന് മുന്നേ മാതാജി പറഞ്ഞുകൊണ്ടിരുന്ന മാതാജിയുടെ പേര് ഇതില് വന്നിട്ടില്ല. മറ്റേ നിഷ മാതാജിയാണ്. നിഷ മാതാജി. പേര് മാറി കിടക്കുന്നുണ്ട്. M5 കാണാനുള്ള. അതന്നെ, MS. ഓക്കെ, അപ്പൊ നമ്മള് ഇതിന്റെ ആൻസർ ഇത്രേ ഉള്ളൂ. ദേവന്മാരെ ആരാധിക്കുന്നതാണത്. പിന്നെ ഒന്നും കൂടി ആരാധിക്കുന്നതിനെയാണ് അവധിപൂർവകം എന്ന് പറയുന്നത്. അവധിപൂർവകം അത് വിധി പ്രകാരമല്ല. ശ്ലോകം 23-ൽ അവിധി പൂർവകം എന്ന് പറയുന്നതിന് പൊരുൾ എന്താണ് ഞാൻ ചോദിച്ചത്. അതാണോ ദേവന്മാരെ ആരാധിക്കുന്നത്? അതെ, അവധിപൂർവകം എന്ന് വിധി പ്രകാരമല്ലാത്തതിനാണ് അവധിപൂർവകം എന്ന് പറയുന്നത്. വിധി പ്രകാരമല്ലാത്തത് എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നത്. വിധിപ്രകാരമല്ലാത്തത് അല്ലാത്തത് ദേവന്മാരെ ആരാധിക്കുന്നത്. വിധിപ്രകാരമല്ലാത്തത്, അതായത് ദേവന്മാരെ ആരാധിക്കുന്നത് വിധിപൂർവകമല്ല, അതിനെയാണ് അവധിപൂർവകം എന്ന് പറയുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നതിനെയാണ് അങ്ങനെ എഴുതാം. അപ്പൊ അതെ, തിരിച്ചു പറയുന്നു. പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവർക്കും ഭഗവാനെ ആരാധിക്കുന്നവർക്കും എന്താണ് സംഭവിക്കുന്നത്?
ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പൂജകർ പൃഥുക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം മാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജനിക്കും. ഇതാണ് ഈ സംഭവിക്കുന്നത്. 2 പോയിന്റ് പോരെ? 2 പോയിന്റ് പോരെ? ദേവന്മാരെയും ഭഗവാനെയും രണ്ടല്ലേ ചോദിച്ചാണ്? 2 എഴുതിയാലും മതി, കുറച്ചും കൂടെ എഴുതുന്നതിന് കുഴപ്പമില്ല. ആ ശ്ലോകം മുഴുവൻ എഴുതുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതായത് മെയിൻ ആയിട്ട് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെ ലോകത്ത് ജനിക്കും. ദേവന്മാരോടൊപ്പം ഭഗവാനെ ആരാധിക്കുന്നവർ ഒപ്പല്ല, ശ്രദ്ധിക്കണം, ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. ഇവിടെ എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാനോടൊപ്പം ജീവിക്കും. രണ്ടും രണ്ടാണ്. അവിടെ ജനന മരണങ്ങളുണ്ട്, ഇവിടെ ജനന മരണങ്ങളില്ല എന്ന് ഭഗവാൻ പറയുന്ന ശ്ലോകമാണ് അത്. ഓക്കെ, അപ്പൊ ഇതിൽ ഒരു കാര്യം കൂടെ പറയുന്നു, ഭൂതപ്രതാദികൾ. അപ്പൊ അങ്ങനത്തെ ജീവവർഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ അതിനു വേണ്ടി എന്താണ്, നമ്മൾ ഭഗവാനെ എപ്പോഴും പൂജിച്ചുകൊണ്ടിരിക്കണം. കാരണം ബ്രഹ്മാവിന്റെ ആയുസ് 100 വയസ്സല്ലേ? ബ്രഹ്മാവിന്റെ ആയുസ് 100 വയസ്സല്ലേ? ബ്രഹ്മാവിന്റെ അല്ലേ? അതെ 100 വയസ്സ്. നെറ്റ് പോയിരുന്നേ, നെറ്റ് പോയി ഇപ്പൊ വന്നേ ഉള്ളൂ. ബ്രഹ്മാവിന്റെ ആയുസ് 100 വയസ്സ്. പിന്നെ ബ്രഹ്മാവിന്റെ പകലല്ലേ? എന്താ പറയുന്നത്? അല്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ പകല്, ഒരു പകൽ പകല് മാത്രം. 8ാമത്തത് ഒന്നും കൂടെ പ്രഭുജി പറഞ്ഞു തരൂ. ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ ആരാധിക്കുന്നവർക്കും തമ്മിൽ സംഭവിക്കുന്നത്, അതായത് 25ാമത്തെ ശ്ലോകം ശരിക്കും. അതായത് ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, അവര് ജനിക്കും, അതായത് അവിടെ ജനന മരണങ്ങൾ ഉണ്ട്. ഭഗവാൻ ആരാധിക്കുന്നവർ ഭഗവാനോടൊപ്പം ജീവിക്കും, അവര് അവിടെ ജനന മരണങ്ങൾ ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ജനിക്കേണ്ട ആവശ്യമില്ല, മരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ദേവന്മാരെ എടുത്ത് പോയി കഴിഞ്ഞാല് അവിടെ ജനിക്കുകയും ചെയ്യും, മരിക്കുകയും ചെയ്യും. അതായത് ഭൗതിക ലോകം നശ്വരമാണ്. ഓക്കെ, ഭഗവാനെ എന്തെല്ലാം സമർപ്പിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. സ്നേഹത്തോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. പത്രം, പുഷ്പം, ഫലം, തോയം, അല്ലേ? 4 കാര്യം. യോമി ഭക്തിയ പ്രയച്ഛതി. അതെപ്പോഴും മനസ്സിലുണ്ടാവണം നമ്മൾ. പിന്നെ ഏത് സന്ദർഭങ്ങളിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ എന്തു ചെയ്യണം എന്ന് ഭഗവാൻ പറയുന്നത്. നീ എന്തും ചെയ്യുന്നുവോ, എന്തു നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്തു ദാനം ചെയ്യുന്നുവോ, എന്ത് അനുഷ്ഠിക്കുന്നുവോ അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. 27ാമത്തെ ശ്ലോകം അല്ലേ? നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര, അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഓക്കെ, അടുത്തത്. പിന്നെ യുക്തിവൈരാഗ്യം എന്നാൽ എന്താണ്? ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന കാലത്തോളം നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, അത് നിർത്തിവെക്കുവാനാവില്ല. കർമ്മ ഫലമത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെയാണ് യുക്തി വൈരാഗ്യം എന്ന് പറയുന്നത്. കർമ്മബലം മുഴുവനും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെയാണ് യുക്തി വൈരാഗ്യം. ഈ ഒരു പോയിന്റ് പോരാ? ഒരെണ്ണം മതി. കർമ്മബലം മുഴുവനും ഭഗവാനെ അർപ്പിക്കുന്നതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. കുറച്ചും കൂടെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വെച്ച് ഇങ്ങനെ പറയാം. ശരിക്കും പറയുന്നത്, ഭഗവത് നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണബോധത്തിൽ വേർപ്പെടുന്നവനാളാണ് യുക്തൻ. സാങ്കേതിക പദം യുക്ത വൈരാഗ്യമാണ് എത്ര. രൂപഗോസ്വാമി ഈ തത്വം വിശദീകരിക്കുന്നു. അതായത് എല്ലാതും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി, അതാണ് ശരിക്കും യുക്തൻ എന്ന് പറയുന്നത്. അപ്പൊ യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞ വേറെ രീതിയിൽ പറഞ്ഞത് ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തി, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞതെന്താണ് നമ്മള് പറഞ്ഞ പോയിന്റ് ഏതാ? കർമ്മബലം അത്രയും കൃഷ്ണൻ കർമ്മബലം എത്രയും ഭഗവാൻ അങ്ങനെ പറഞ്ഞാലും ശരി. യേ യഥാമാം പ്രപദ്യേന്താം തദൈവ ഭജാമൃഹി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. അതെ, യേ യഥാമ പ്രപദ്യന്തെ താൻ സദൈവ ഭജാമ്യഹം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു. അത് ദ്രൗപദിയുടെ കഥ, മനസ്സിലായോ? അത്ര ആലോചന.
എങ്ങനെയാണ് ഹീനകൃത്യങ്ങൾ ചെയ്ത് ഒരു വ്യക്തി ആകുന്നത്? അതിന്റെ ആൻസർ, ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ശരി, ഓക്കെ. അതായത് ഇങ്ങനെ എഴുതിയാൽ ഇങ്ങനെയാ, ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങൾ എല്ലാം സ്വാഭാവികമായി തേഞ്ഞു പോകും. നിരന്തരമായ ഭഗവത് ധ്യാനം ആ ഭക്തനെ പരിശുദ്ധനാക്കുന്നു. ഇങ്ങനെ എഴുതിയാലോ? അതും കുഴപ്പമില്ല. പക്ഷെ ഇത് കറക്റ്റ് ആ ശ്ലോകത്തിൽ ഡയറക്റ്റ് ആൻസർ ഉണ്ട്. ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാൾ സാധുവായിട്ട് വരണം. അപ്പൊ ദുഷ്കർമ്മം ചെയ്താലും ഭഗവത് സേവനം ചെയ്യുന്ന വ്യക്തി സ്വഹൃദയത്തെ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ അത് കുഴപ്പമില്ല. അത് കുറച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ ഹരേഷ്ണ. അടുത്ത മലിനമായി ഭൂലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാനുള്ള ഉപായം എന്താണ്? ആൻസർ, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും ഭഗവാനിൽ പ്രാപിക്കും. ഇതാണ് മലിനമായ എത്രാമത്തെ ശ്ലോകം? 34ാമത്തെ ശ്ലോകം തന്നെ, ലാസ്റ്റ് ശ്ലോകം. വേണ്ടി പറയാമല്ലോ, കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക എന്നുള്ളത് മാത്രം പറഞ്ഞാലും പോരാ ബാബുജി? കൃഷ്ണബോധത്തിൽ ജീവിക്കുക എന്നുള്ളത് ഷോർട്ട് കട്ടായി. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ 34ാമത്തെ ശ്ലോകം തന്നെ പറയാം. അപ്പൊ അതിലെല്ലാതും പറഞ്ഞിട്ടുണ്ട്. മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക, എന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നതുകൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കുക. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ 34ാമത്തെ ശ്ലോകത്തിൽ. മന്മനോ ഭക്തോ, എപ്പോഴും എന്റെ ഭക്തനാവാം. അതിലൊറ്റ വേടായാലും കറക്റ്റാണ്. മാതാജി, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയും. ഭക്തി സേവനത്തിൽ വിശ്വസിക്കുന്നവർക്ക്, വിശ്വാസം അർപ്പിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു? പ്രാപിക്കാനാവില്ലാത്തവർക്കല്ലേ? ഭക്തി സേവനത്തിൽ ഭഗവാനെ പ്രാപിക്കാനാവില്ല. അതുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനാവില്ല. അതെ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അതുകൊണ്ട് വിശ്വാസമില്ലാത്തവർക്ക് അതുകൊണ്ട് അവർ ഭൗതിക ലോകത്തിൽ വീണ്ടും എത്തുന്നു എന്ന് പറഞ്ഞാൽ മതിയോ? ജനന മരണങ്ങൾ. അതെ, ഭൗതിക ലോകത്തിലെത്തിയ ജനന മരണം സ്റ്റാർട്ടായി. 7ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പറയണായിരുന്നു. 7ാമത്തത് അതായത് ദേവന്മാരെ ആരാധിക്കുന്നതാണ് പറഞ്ഞത്. ശ്ലോകം 23-ൽ അവിധിപൂർവകം എന്ന് പറയുന്നതിന്റെ പൊരുൾ എന്താണ്? അതല്ലേ, ദേവന്മാരെ ആരാധിക്കുന്നത് വിധിപൂർവം അല്ല, ഇതിനെയാണെന്ന് അങ്ങനെ എഴുതല്ലേ? ആരാധിക്കുന്നതിനെയാണ് വിധിപൂർവം അല്ലാത്തത്. ഈ ഒന്നാമത്തെ ആൻസർ ഇതാണോ? മറ്റേ ശുദ്ധമായ ഭക്തിയുടെ സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതം ജ്ഞാനം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ ഉണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ശുദ്ധമായ ഭക്തിയുടെ സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ അതീമരഹസ്യമായി ജ്ഞാനം വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കുകയാണ്. ഭക്തിയുടെ സേവനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം ശ്ലോകം 2-ൽ പറയുന്നത്? അത് കുറെ നോക്കി കിട്ടിയില്ല. അത് നേരിട്ട് തന്നെ ഫലങ്ങൾ ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റതാണ്. രണ്ടാമത്തെ ശ്ലോകം തന്നെ മാതാജി ഭക്തിയുടെ സേവനത്തിന്റെ എന്നാലും എഴുതുമ്പോ ഒരു വേർഡ് ലൈൻ എങ്ങനെ വരും? അതന്നെ രഹസ്യവും ഏറ്റവും പവിത്രമാണ് ഭക്തി. നേരിട്ട് ആത്മസാക്ഷി നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിധി ശാശ്വത സന്തോഷത്വം ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ശ്ലോകത്തിലുള്ളത് തന്നെ. ശ്ലോകത്തിലുള്ളത് ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യം ഏറ്റവും പവിത്രമായത്. മാതാജി 13 പറഞ്ഞുതരൂ. പറയുന്നു ഒരാൾ അത്യന്തം കഠിനമായൊരു ദുഃഖം പറഞ്ഞാൽ മതിയോ? ശ്ലോകം ഒന്ന് പറഞ്ഞു. അത് വരുന്നത് 30ാമത്തെ ശ്ലോകം. 30ാമത്തെ ശ്ലോകം. 6ാമത്തെ ചോദ്യം ഒന്ന് പറഞ്ഞു. 6 ക്വസ്റ്റ്യൻ നമ്പർ 6 ലക്ഷ്യം അല്ലേ?
ആ ഭഗവാൻ ഭക്തിയുദ്ധസേവനം അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണെന്ന് ചോദിക്കുമ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ. എല്ലാവരും എഴുതിയാ? വല്ല സംശയം ഉണ്ട്? ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസറിൽ? ഓക്കെ, വേറെന്തെങ്കിലും സംശയം? ചെയ്യണ്ട് പ്രഭുജി. ആ. അതെ, നമ്മളിപ്പോ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ സരസ്വതി ദേവിയും ശിവനെയും ഒക്കെ ആരാധി, അപ്പൊ അവരിൽ വെച്ച് ഏറ്റവും വലുത് ആരാ? ഭഗവാൻ ശ്രീകൃഷ്ണൻ. നമ്മൾ ഇത്തരം പഠിച്ചത്